Hare Krishna, Hare Rama, Hare Rama, Hare Rama, Hare Krishna, Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna, Hare Hare, Hare Rama, Rama Rama. ഹരേ കൃഷ്ണ. ശ്രീരാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാഘയ ശശുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്താ നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ചാപതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശയം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണമുക്തായ തദ്ഭക്തായ നമഃ. സുരപ്രഭുപാദി ഗുരുമരാജിലെ നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് കുറെ വിശേഷങ്ങളുള്ള ദിവസമാണ്, അല്ല ഇന്നലെ നരസിംഹ ചതുർദശി കഴിഞ്ഞു. ഇന്നും കുറെ വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്. രാധാരമണന്റെ അപ്പിയറൻസ് ഡേ ആണ്. ഗോപാൽ ഭട്ടഗോസ്വാമിക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായിട്ടുള്ള ദിവസം, സ്വയംഭൂ വിഗ്രഹമായിട്ട് മാറുകയുണ്ടായി അല്ലെ, ആ ശാലഗ്രാം ശില. അപ്പൊ അതുപോലെ മാധവേന്ദ്രപുരിയുടെ അപ്പിയറൻസ് ഡേ ആണ്. മാധവേന്ദ്രപുരിയുടെ ആ ലീലകൾ ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. അപ്പൊ അതുപോലെ തന്നെ വേറെ നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീനിവാസ ആചാര്യയുടെ അപ്പിയറൻസ് ഡേ ആണ്. അപ്പൊ ഇങ്ങനെ കുറെ വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്. പിന്നെ ശ്രീ പരമേശ്വരി ദാസ് താക്കൂർ എന്ന് പറയുന്ന ഭക്തന്റെ അപ്പിയറൻസ് ഡേ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവരെയും മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിൽ വെച്ചിട്ട് മാധവേന്ദ്രപുരിയുടെ ആ ലീലകളെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. നാളെ മുതൽ പുതിയ ചാപ്റ്റർ നമുക്ക് തുടങ്ങാം. അപ്പോ ഇന്നും കൂടി ശ്ലോകം ചൊല്ലേണ്ട അവസരം ഇല്ല. നാളെ മുതൽ നമുക്ക് ശ്ലോകം ചൊല്ലാം. ഈ ഒരു ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം കേട്ടോ. ഓക്കെ, അപ്പോ നാളെ മുതൽ പുതിയ ചാപ്റ്റർ എല്ലാവർക്കും ശ്ലോകമൊക്കെ ചൊല്ലാം. പിന്നെ ടെമ്പിളിൽ നിന്ന് ഒരു അറിയിപ്പുണ്ടായിരുന്നു. എല്ലാ ലാംഗ്വേജിലെ ബാക്കി ഇംഗ്ലീഷ് ഒഴികെയുള്ള ബാക്കി എല്ലാ ലാംഗ്വേജിലെ ഭാഗവതം ക്ലാസ്സുകൾ 7 മണിക്കാക്കാൻ പറഞ്ഞു. ഇപ്പൊ നമ്മൾ നേരത്തെ 7 മണിക്കാക്കണോ എന്ന് ഒരു തീരുമാനിക്കാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ പ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും 8 മണിക്ക് ടെമ്പിളിൽ നിന്നുള്ള ക്ലാസ് ചിലപ്പോ
പുറത്തു നിന്നുള്ള സീനിയർ വൈഷ്ണവിന്റെ ക്ലാസ് ഉണ്ടാവും. അപ്പൊ ചിലപ്പോൾ പ്രഭുപാദർ ഡിസേബിൾഡ് ക്ലാസ് ഉണ്ടാവും. അപ്പോ ആ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായി. മലയാളം അല്ല, മറ്റുള്ള ലാംഗ്വേജിലുള്ളവരൊക്കെ. അപ്പൊ ചിലപ്പോ നമുക്ക് അവരുടെ ഓരോ സ്ലാങ് ഒക്കെ മനസ്സിലാവുന്നില്ലെങ്കിൽ ലാംഗ്വേജ് ചിലപ്പോൾ ഫോറിനേഴ്സ് ഒക്കെ ആവുമ്പോൾ ചിലപ്പോൾ നമുക്ക് എങ്കിലും അവരെ കാണുകയും അവരുടെ ആ വാക്കുകൾ ശ്രവിക്കുകയും ചെയ്താൽ നമ്മൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും അത് അത്രയും സാധുസംഘ അല്ലെ നമ്മൾ നേരത്തെ പഠിക്കേണ്ടത് ഇത്രയും മാത്രമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പ്രഭു പറയുകയുണ്ടായി അങ്ങനെ സൺഡേയും മറ്റുള്ള ദിവസങ്ങളിലൊക്കെ, സൺഡേ പ്രത്യേകിച്ചും, സൺഡേ മറ്റുള്ള ദിവസങ്ങളിലും പറ്റുന്നവരൊക്കെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും, ബാക്കി അപ്പോൾ എല്ലാ ലാംഗ്വേജിലും മറ്റുള്ള കന്നഡയും തുളുവും തെലുങ്കും അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ 7 മണിക്ക് ആക്കാനും ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ 7 മണിയായിരുന്നു, പിന്നെ അത് ചേഞ്ച് ആക്കിയില്ല. അപ്പൊ നാളെ മുതൽ 7 മണിക്ക് നമുക്ക് ക്ലാസ് ആരംഭിക്കാം കേട്ടോ. നാളെ മുതൽ പുതിയ ചാപ്റ്റർ എടുക്കാം. ഭാഗവതത്തിൽ പുതിയ ചാപ്റ്റർ നമ്മൾ തുടങ്ങുന്നുണ്ട്. മാരേജ് കഴിഞ്ഞ ഇതിൽ എല്ലാം കഴിഞ്ഞു. ഒരു അധ്യായം 25-ാമത്തെ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മാധവേന്ദ്രപുരിയെ കുറിച്ചുള്ള 1-ാമത്തെ കൃഷ്ണദാസ് കവിരാജ് കോസാർ എഴുതിയിട്ടുള്ള ഈ ഒരു ശ്ലോകം നമുക്ക് ചൊല്ലിയിട്ട് നമുക്കിത് വേഗത്തിൽ എടുത്തു പോവാം കേട്ടോ. എല്ലാ ശ്ലോകങ്ങളും എടുക്കുന്നില്ല, കുറച്ച് വലിയൊരു അധ്യായമാണ്. ഇതിന്റെ വിവർത്തനം വായിച്ചു പോവാം. എല്ലാവരും ക്ഷമിക്കുക. നാളെ മുതൽ വീണ്ടും നമുക്ക് ശ്ലോകം ചൊല്ലാം കേട്ടോ. ഓക്കെ. നമോ ഭഗവതേ വാസുദേവായ. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാപിതോ ശ്രീഗോപാല പ്രാദുരാസീത്വശസൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാപിതോ ശ്രീഗോപാല പ്രാദുരാസീത്വശസൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാഭിതോ ശ്രീഗോപാല പ്രാദുരാസീത്വശസൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാഭിതോ ശ്രീഗോപാല പ്രാദുരാസീത്വശസൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. ഹരേ കൃഷ്ണ. ഇതൊരു കുറച്ച് വലിയ ചാപ്റ്റർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാവർക്കും ശ്ലോകം ചൊല്ലാൻ സാധിക്കില്ലെന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത് വായിച്ചു പോകാം. ഞാൻ ആദ്യത്തെ വിവർത്തനം വായിക്കാം. വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ആർക്കു വേണ്ടി പാൽപായസം മോഷ്ടിച്ചതിനാണോ ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന് പ്രശസ്തനായത്? ആ മാധവേന്ദ്രപുരിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ആ മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിയിൽ സന്തുഷ്ടനായ ഗോവർദ്ധനത്തിലെ ഗോപാല വിഗ്രഹം ജനങ്ങൾക്ക് ദർശനമരുളി. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി മാധവേന്ദ്രപുരിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് അല്ലെ. എന്താണ് അഭിസംബോധന ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണോ ഭഗവാൻ പാൽപായസം മോഷ്ടിച്ച് സൂക്ഷിച്ചത് അല്ലെ, ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ പ്രശസ്തനായത്, ആ ഗോപിനാഥ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള മാധവേന്ദ്രപുരിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നത്. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് അല്ലെ, അത്രയും പരിശുദ്ധ ഭക്തനായിട്ടുള്ള അല്ലെ, ഭഗവാൻ നേരിട്ട്
പാൽപ്പായസം കൊടുക്കുകയുണ്ടായി, അതിന്റെ മുന്നേ തന്നെ പാല് കൊടുക്കുകയുണ്ടായി അല്ലെ. ആ ലീലകളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾ ഇന്നത്തെ ഒരു ആ വിശേഷ അവസരത്തിൽ ആ ലീലകൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ ആചാര്യന്മാരുടെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അത് നമുക്ക് ആ ലീലകളെ കുറിച്ചിട്ട് വേഗത്തിൽ ഞാൻ വായിച്ചു പോവാം. എല്ലാ ശ്ലോകങ്ങളും എടുക്കാൻ നമുക്ക് സാധിക്കില്ല, കുറച്ച് വലിയ ചാപ്റ്ററാണ് കേട്ടോ. ഓക്കെ, നാളെ മുതൽ എല്ലാവരോടും ശ്രമിക്കുന്നു. നാളെ മുതൽ നമുക്ക് വീണ്ടും ശ്ലോകം ചൊല്ലാം കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. പലരും ആ ശ്ലോകം ചൊല്ലാനാണ് ആഗ്രഹിച്ചിട്ടാണ് കൂടുതൽ പേര് ക്ലാസ്സിലൊക്കെ വരുന്നത്. നാളെ ചൊല്ലാം. ഓക്കെ, ഹരേ കൃഷ്ണ. ജയ ജയ ഗൗരചന്ദ്ര ജയ നിത്യാനന്ദ ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്ത വൃന്ദ. ഗൗരചന്ദ്രൻ എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിനും അദ്വൈത പ്രഭുവിനും മഹാപ്രഭുവിനും ഭക്തന്മാർക്കും എല്ലാ സ്തുതികളും. മഹാപ്രഭു ജഗന്നാഥപുരിയിലേക്ക് പോവുകയും ജഗന്നാഥ ഭഗവാനെ ദർശിക്കുകയും ചെയ്തു. സാർവഭൗമ ഭട്ടാചാര്യനുമായി അവിടുന്ന് കൂടിക്കാഴ്ച നടത്തി. ഈ ലീലകളെല്ലാം വൃന്ദാവനദാസ് താക്കൂർ ചൈതന്യ ഭാഗവതത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രവൃത്തികളെല്ലാം പ്രകൃത്യ അത്ഭുതകരവും മധുരവുമാണ്. വൃന്ദാവൻദാസ് താക്കൂറാൽ വർണ്ണിക്കപ്പെട്ടപ്പോൾ അവ അമൃതവർഷം പോലെയായി തീർന്നു. ഈ സംഭവങ്ങളെല്ലാം മുമ്പേ തന്നെ ശ്രീ വൃന്ദാവൻദാസ് താക്കൂർ കൃത്യമായി വിവരിച്ചിട്ടുള്ളതിനാൽ അതുതന്നെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ എന്നിൽ അഹങ്കാരം അനാവശ്യമായി വളരുമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കട്ടെ. അതൊരു നല്ല കാര്യമല്ല. അങ്ങനെ വിവരിക്കാനുള്ള ശക്തിയും എനിക്കില്ല. അതിനാൽ വൃന്ദാവൻദാസ് താക്കൂർ ചൈതന്യമംഗളത്തിൽ, ഇപ്പോൾ ചൈതന്യ ഭാഗവതം എന്നറിയപ്പെടുന്ന ചൈതന്യമംഗളത്തിൽ മുമ്പേ തന്നെ വിപുലമായി വിവരിച്ചിട്ടുള്ള ആ സംഭവങ്ങളുടെ ഒരു സംഗ്രഹം മാത്രം ഞാനിവിടെ അവതരിപ്പിക്കുന്നു. ചില സംഭവങ്ങൾ അദ്ദേഹം വിപുലമായി വിവരിക്കുന്നതിന് പകരം ചുരുക്കം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അവ ഈ ഗ്രന്ഥത്തിൽ വിപുലീകരിക്കാൻ ഞാൻ ശ്രമിക്കാം. അതിനാൽ ഞാൻ വൃന്ദാവൻദാസ് താക്കൂറിന്റെ പാതാരവിന്ദങ്ങളിൽ സാദരം പ്രണമിക്കുന്നു. എന്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളോടുള്ള അപരാധമാവുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്രകാരം മഹാപ്രഭു തന്റെ 4 ഭക്തന്മാരോടൊപ്പം ജഗന്നാഥപുരിയിലേക്ക് ഗമിച്ചു. അവിടുന്ന് അത്യുത്സാഹപൂർവ്വം അവരോടൊപ്പം ഭഗവത് നാമമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്തു. ഓരോ ദിവസവും മഹാപ്രഭു സ്വയം ഓരോ ഗ്രാമത്തിലേക്ക് പോവുകയും പ്രസാദം തയ്യാറാക്കുന്നതിനായി ധാരാളം അരിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ആ ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിക്കുകയും ചെയ്തു. അവരുടെ മാർഗത്തിൽ അനേകം നദികളുണ്ടായിരുന്നു. ഓരോ നദിയിലും നികുതി പിരിവുകാരുണ്ടായിരുന്നു. അവരാരും ഭഗവാന് വിഘ്നമുണ്ടാക്കിയില്ല. അവിടുന്ന് അവരോട് കരുണ കാട്ടുകയും ചെയ്തു. ഒടുവിൽ അവിടുന്ന് രമുണ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. രമുണ ക്ഷേത്രത്തിലെ ഗോപിനാഥ വിഗ്രഹം അതിമനോഹരമായിരുന്നു. മഹാപ്രഭു ഭക്തിപൂർവ്വം അവിടെ ദർശനം ചെയ്യുകയും വിഗ്രഹത്തെ പ്രണമിക്കുകയും ചെയ്തു. മഹാപ്രഭു ഗോപിനാഥന്റെ പാദപത്മങ്ങളിൽ പ്രണമിച്ചപ്പോൾ ഗോപിനാഥന്റെ ശിരസിലെ പുഷ്പകിരീടം ഭഗവാന്റെ ശിരസിൽ നിന്നും മഹാപ്രഭുവിന്റെ ശിരസിലേക്ക്. മഹാപ്രഭു ശ്രീചൈതന്യ മഹാപ്രഭു രമുണയിലേക്ക് പോവുകയുണ്ടായി ഭക്തന്മാരുടെ കൂടെ. അവിടെ ഗോപിനാഥ ഭഗവാനെ നമസ്കരിക്കുമ്പോൾ ആ ഭഗവാന്റെ ശിരസിലെ പുഷ്പകിരീടം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിരസിലേക്ക് വീഴുകയുണ്ടായിരുന്നു. അപ്പൊ ഈ ലീലകള് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നതാണ്. ഗോപിനാഥന്റെ കിരീടം തന്റെ ശിരസിൽ വീണപ്പോൾ മഹാപ്രഭു അത്യന്തം സന്തുഷ്ടനായി. അതിനാൽ അവിടുന്ന് തന്റെ ഭക്തന്മാരോടുകൂടി വിവിധ രീതികളിൽ നൃത്തവും കീർത്തനവും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തീവ്ര ഭക്തിയും അനുപമ സൗന്ദര്യവും ദിവ്യഗുണങ്ങളും ഗോപിനാഥന്റെ ദാസന്മാരെ അത്ഭുതസ്തബ്ധരാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള സ്നേഹം മൂലം അവർ അവിടത്തേക്ക് നാനാവിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യും. അവിടുന്ന് ആ രാത്രി ആ ക്ഷേത്രത്തിൽ താമസിക്കുകയും ചെയ്തു. മഹാപ്രസാദ ക്ഷീരലോഭേ രഹില പ്രഭു തഥാ പൂർവ ഈശ്വര പുരി തന്റെ കഹിയാചന കഥ. അവിടെ പണ്ട് നടന്ന ഭഗവത് ലീലകൾ തന്റെ ഗുരുവായ ഈശ്വരപുരിയിൽ നിന്നും മഹാപ്രഭു കേട്ടിരുന്നു. അതിനാൽ ഗോപിനാഥന് നിവേദിച്ച പാൽപായസം സ്വീകരിക്കുവാൻ മഹാപ്രഭു അതീവ താല്പര്യം പ്രകടിപ്പിച്ചു. ആയതിനാലാണ് മഹാപ്രഭു ആ രാത്രി അവിടെ തങ്ങിയത്. ക്ഷീരച്ചോര ഗോപിനാഥ പ്രസിദ്ധ തന്റെ നാമ ഭക്തഗണെ കഹെ പ്രഭു ശ്രീത ആക്കിയാന. ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ വളരെ പ്രശസ്തനായിരുന്നു. ഗോപിനാഥൻ എങ്ങനെയാണ് ഇത്രയും പ്രശസ്തനായെന്ന കഥ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരോട് വിവരിച്ചു.
അപ്പൊ ഈ ലീലയെ കുറിച്ചിട്ട് ഭഗവാനും ഭക്തനും തമ്മിൽ നടന്നിട്ടുള്ള ലീലയെ കുറിച്ചിട്ട് ആരാ പറയുന്നത്? ഭഗവാൻ തന്നെ ഭക്തന്മാരോട് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ഈ ലീലകളെ കുറിച്ചൊക്കെ തന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയിൽ നിന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു കേട്ടു എന്നത് അത് വീണ്ടും ഇവിടെ തന്റെ കൂടെയുള്ള ഭക്തന്മാർക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കും അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ഗോപിനാഥൻ തന്നെയാണ് ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. പൂർവേ മാധവപുരീരലഗി ക്ഷീരകൈലചുരി അതയേവ നാമ ഹൈല ക്ഷീരചോര ഹരി. പണ്ട് മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഗോപിനാഥമൂർത്തി ഒരു കലം പാൽപായസം മോഷ്ടിച്ചു. അതിനാൽ ക്ഷീരചോര ഗോപിനാഥൻ എന്ന നാമത്തിൽ അവിടുന്ന് പ്രശസ്തനായിത്തീർന്നു. ഒരിക്കൽ വൃന്ദാവനത്തിലേക്ക് യാത്ര ചെയ്ത ശ്രീ മാധവേന്ദ്രപുരി ഗോവർദ്ധനത്തിന്റെ അരികിലെത്തി. കൃഷ്ണപ്രേമത്താൽ ഉന്മത്തനായിരുന്ന മാധവേന്ദ്രപുരി ദിനരാത്രങ്ങൾ തിരിച്ചറിഞ്ഞിരുന്ന അദ്ദേഹം ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയും മറ്റു ചിലപ്പോൾ നിലത്ത് വീഴുകയും ചെയ്തുകൊണ്ടിരുന്നു. താൻ ശരിയായ സ്ഥലത്താണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം ചെയ്തതിനു ശേഷം മാധവേന്ദ്രപുരി ഗോവിന്ദകുണ്ടത്തിൽ സ്നാനം ചെയ്തു. പിന്നീട് സായാഹ്ന വിശ്രമത്തിനായി അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിലിരുന്നു. അദ്ദേഹം ആ വൃക്ഷച്ചുവട്ടിലിരിക്കുമ്പോൾ അജ്ഞാതനായ ഒരു ഗോപാലക ബാലൻ ഒരു കലം പാലുമായി വരികയും അത് മാധവേന്ദ്രപുരിയുടെ മുന്നിൽ വെച്ച് പുഞ്ചിരിയോടെ ഇപ്രകാരം സംബോധന ചെയ്യുകയും ചെയ്തു. പുരിയേ ദുഗ്ധലയ കരതുമി പാന മാഗിക്കനോ കിബ കരധ്യാന. അലയോ മാധവേന്ദ്രപുരി, ദയവായി ഞാൻ കൊണ്ടുവന്ന ഈ പാൽ കുടിക്കുക. നിങ്ങൾ ഭക്ഷിക്കാൻ ആഹാരം യാചിക്കാത്തത് എന്തുകൊണ്ട്? ഏതു തരത്തിലുള്ള ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്നത്? ആ ബാലകന്റെ സൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി സന്തോഷവാനും സംതൃപ്തനുമായ ബാലകന്റെ മധുരവചനങ്ങൾ ശ്രവിച്ച അദ്ദേഹം തന്റെ വിശപ്പും ദാഹവും എല്ലാം മറന്നു. മാധവേന്ദ്രപുരി ആരാഞ്ഞു, നീ ആരാണ്? എവിടെയാണ് വസിക്കുന്നത്? ഞാൻ ഉപവാസം അനുഷ്ഠിക്കുകയാണെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? ബാലക കഹേ അഗോപ ആമിയൈ ഗ്രാമവാസി അമര ഗ്രാമത്തെ കഹ നാഹേ ഉപവാസി. ബാലൻ മറുപടി പറഞ്ഞു, ഞാനൊരു ഇടയ ബാലനാണ്. ഈ ഗ്രാമത്തിൽ വസിക്കുന്നു. എന്റെ ഗ്രാമത്തിൽ ആരും ഉപവസിക്കാറില്ല. ഈ ഗ്രാമത്തിൽ ഒരാൾക്ക് മറ്റുള്ളവരോട് ആഹാരം യാചിച്ചു വാങ്ങി ഭക്ഷിക്കാം. ചില ആളുകൾ പാൽ മാത്രം കുടിക്കുന്നു. പക്ഷെ ഭക്ഷണത്തിന് വേണ്ടി ആരോടും ഒന്നും ആവശ്യപ്പെടാത്ത വ്യക്തിക്ക് ഞാൻ ആഹാരം നൽകുന്നു. ജലമെടുക്കുവാൻ ഇവിടെ വന്ന സ്ത്രീകൾ അങ്ങേ കണ്ടിരുന്നു. അവരാണ് എനിക്ക് ഈ പാൽ നൽകിയതും എന്നെ ഇങ്ങോട്ട് അയച്ചതും. ബാലകൻ തുടർന്നു, എനിക്ക് പശുക്കളെ കറക്കാൻ ഉടനെ പോകണം. പക്ഷേ ഞാൻ മടങ്ങി വന്ന് ഈ കലം തിരികെ വാങ്ങിക്കൊള്ളാം. ഇത് പറഞ്ഞ് ബാലകൻ അവിടെ നിന്നും പോയി. വാസ്തവത്തിൽ ആ ബാലനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. മാധവേന്ദ്രപുരി അത്ഭുതപരവശനായി. പാൽ കുടിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ആ കലം കഴുകി മാറ്റിവെച്ചു. ബാലൻ പോയ വഴിയിലേക്ക് അദ്ദേഹം നോക്കി. പക്ഷെ ആ ബാലകൻ മടങ്ങി വന്നില്ല. മാധവേന്ദ്രപുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം രാത്രിയുടെ അന്ത്യത്തിൽ ചെറുതായി മയങ്ങി. അദ്ദേഹത്തിന്റെ ബാഹ്യ പ്രവൃത്തികൾ നിലച്ചു. സ്വപ്നത്തിൽ മാധവേന്ദ്രപുരി അതേ ബാലകനെ കണ്ടു. ബാലകൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരികയും കൈപിടിച്ചുകൊണ്ട് വനത്തിലെ ഒരു കുറ്റിക്കാട്ടിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ബാലകൻ മാധവേന്ദ്രപുരിയെ കുറ്റിക്കാട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കുറ്റിക്കാട്ടിലാണ് വസിക്കുന്നത്. അതുമൂലം കൊടും ശൈത്യത്തിലും മഴയത്തും കനത്ത കാറ്റത്തും പൊള്ളുന്ന ചൂടിലും ഞാൻ അതിയായ ക്ലേശം അനുഭവിക്കുന്നു. ദയവായി ഗ്രാമവാസികളുടെ സഹായത്തോടെ എന്നെ ഈ കുറ്റിക്കാട്ടിൽ നിന്നും പുറത്തെടുക്കുക. പിന്നീട് അവരെ കൊണ്ട് എന്നെ പർവ്വതത്തിനു മുകളിൽ മനോഹരമായി പ്രതിഷ്ഠിക്കുക. ആ ബാലൻ തുറന്നു, ദയവായി ആ പർവ്വതത്തിന് മുകളിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് എന്നെ അവിടെ പ്രതിഷ്ഠിക്കുക. അതിനുശേഷം എന്റെ മേനി ശുദ്ധിയാക്കുന്നതിന് എന്നെ ധാരാളം തണുത്ത ജലത്തിൽ കഴുകുക. ഞാൻ വളരെ നാളുകളായി നിങ്ങളെ നിരീക്ഷിക്കുകയായിരുന്നു. എന്നെ സേവിക്കുവാൻ മാധവേന്ദ്രപുരി എപ്പോൾ വരും എന്ന് ചിന്തിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്നോടുള്ള പ്രേമാവേശം മൂലമാണ് ഞാൻ നിങ്ങളുടെ സേവനം സ്വീകരിച്ചത്. അപ്രകാരം ഞാൻ പ്രത്യക്ഷനായി. എന്റെ ദർശനത്താൽ എല്ലാ പതിതാത്മാക്കളും മോചിതരാകും. ഗോവർദ്ധനധാരിയായ എന്റെ നാമം ഗോപാലൻ എന്നാണ്. വജ്രനാൽ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ഞാനാണ് ഇവിടുത്തെ അധികാരി. മുസ്ലിങ്ങളുടെ ആക്രമണം ഉണ്ടായപ്പോൾ എന്റെ പൂജാരി എന്നെ ഈ കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയും ആക്രമണം ഭയന്ന് ഓടിപ്പോവുകയും ചെയ്തു. പൂജാരി പോയത് മുതൽ ഞാൻ ഈ കുറ്റിക്കാട്ടിൽ വസിക്കുന്നു. നിങ്ങൾ ഇവിടെ വന്നത് വളരെ നന്നായി. നീ വളരെ ശ്രദ്ധയോടെ എന്നെ ഇവിടെ നിന്നും പുറത്തെടുത്താലും. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ബാലകൻ അപ്രത്യക്ഷനായി. അപ്പോൾ ഉറക്കത്തിൽ നിന്നുണർന്ന മാധവേന്ദ്രപുരി ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കുവാൻ തുടങ്ങി.
മാധവേന്ദ്രപുരി വിലപിച്ചു. ഞാൻ കൃഷ്ണനെ നേരിൽ കണ്ടിട്ടും എനിക്ക് അവിടുന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രേമാവേശത്താൽ നിലത്തു. മാധവേന്ദ്രപുരി കുറെ സമയം കരഞ്ഞു. പിന്നീട് അദ്ദേഹം ഗോപാലന്റെ ആത്മ നിറവേറ്റുന്നതിൽ മനസ്സുറപ്പിച്ചു. അപ്രകാരം അദ്ദേഹം സമചിത്തനായി. പ്രഭാത സ്നാനത്തിന് ശേഷം അദ്ദേഹം ഗ്രാമത്തിലേക്ക് ചെല്ലുകയും എല്ലാ ജനങ്ങളെയും വിളിച്ചു കൂട്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: ഈ ഗ്രാമത്തിന്റെ നാഥനായ ഗോവർദ്ധനധാരി കുറ്റിക്കാട്ടിൽ ശയിക്കുന്നു. നമുക്ക് അവിടെ പോയി ഭഗവാനെ പുറത്തെടുക്കാം. ആ കുറ്റിക്കാട് വളരെ നിബിഡമാണ്. മാത്രമല്ല വനത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് പാത തെളിക്കാൻ വെട്ടുകത്തികളും തുമ്പകളും എടുത്തുകൊള്ളുക. ഇത് കേട്ട് ജനങ്ങൾ സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയെ അനുഗമിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് അവർ പാത തെളിച്ച് വനത്തിനകത്തേക്ക് പ്രവേശിച്ചു. മണ്ണും പുല്ലും മൂടിക്കിട്ടുന്ന വിഗ്രഹം ദർശിച്ചപ്പോൾ അവരെല്ലാം അതിശയിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. വിഗ്രഹം ശുദ്ധിയാക്കി കഴിഞ്ഞപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു: വിഗ്രഹം വളരെ ഭാരമുള്ളതാണ്, ആർക്കും ഒറ്റയ്ക്ക് നീക്കാൻ കഴിയില്ല. വളരെ ഭാരമുള്ളതിനാൽ ബലിഷ്ഠരായ കുറെ പേർ ഒന്നിച്ചു ചേർന്ന് വിഗ്രഹത്തെ പർവ്വതത്തിന് മുകളിൽ എത്തിച്ചു. മാധവേന്ദ്രപുരിയും അവിടത്തേക്ക് പോയി. വലിയ ശില കൊണ്ട് ഒരു സിംഹാസനം നിർമ്മിക്കുകയും വിഗ്രഹം അതിനു മുകളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. താങ്ങിനായി മറ്റൊരു വലിയ ശില വിഗ്രഹത്തിന്റെ പിന്നിൽ സ്ഥാപിച്ചു. ഗ്രാമത്തിലെ ബ്രാഹ്മണ പുരോഹിതന്മാരെല്ലാം നവകുംഭവുമായി അവിടെ ഒന്നിച്ചു ചേരുകയും ഗോവിന്ദകുണ്ഡത്തിൽ നിന്നും ആ കുംഭങ്ങളിൽ ജലം കൊണ്ടുവന്ന് അരിച്ചെടുക്കുകയും ചെയ്തു. ഗോവിന്ദകുണ്ഡത്തിൽ ജലം നിറച്ച് 900 ജലകുംഭങ്ങൾ പ്രതിഷ്ഠക്കായി കൊണ്ടുവരപ്പെട്ടു. കാഹളങ്ങളുടെയും ചെണ്ടകളുടെയും സംഗീത ശബ്ദങ്ങളുടെയും സ്ത്രീകളുടെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. പ്രതിഷ്ഠോത്സവ വേളയിൽ ചിലർ പാടുകയും ചിലർ നൃത്തമാടുകയും ചെയ്തു. ഗ്രാമത്തിലുണ്ടായിരുന്ന മുഴുവൻ പാലും തൈരും നെയ്യും ഉത്സവത്തിനായി കൊണ്ടുവരപ്പെട്ടു. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളും മധുരപദാർത്ഥങ്ങളും നാനാവിധ സമ്മാനങ്ങളും അവിടേക്ക് എത്തിച്ചേർന്നു. അവയെക്കുറിച്ചെല്ലാം എത്രത്തോളം എനിക്ക് പറയാൻ കഴിയും. ഗ്രാമവാസികൾ ധാരാളം തുളസീദളങ്ങളും പുഷ്പങ്ങളും നാനാതരം വസ്ത്രങ്ങളും കൊണ്ടുവന്നു. അപ്പോൾ മാധവേന്ദ്രപുരി അഭിഷേകം നിർവഹിച്ചു. മന്ത്രജപത്തിലൂടെ അമംഗളങ്ങളെല്ലാം അകറ്റിയതിനു ശേഷം വിഗ്രഹത്തിന്റെ അഭിഷേകം ആരംഭിച്ചു. ആദ്യം ധാരാളം എണ്ണ പുരട്ടി വിഗ്രഹം തിളക്കമാർന്നതാക്കി. ആദ്യത്തെ അഭിഷേകത്തിന് ശേഷം പഞ്ചഗവ്യവും പഞ്ചാമൃതവും കൊണ്ടും അഭിഷേകം ചെയ്തു. അതിനുശേഷം 100 ജലകുംഭങ്ങളിൽ കൊണ്ടുവന്ന നെയ്യും ജലവും കൊണ്ടുള്ള മഹാസ്നാനവും നിർവഹിച്ചു. മഹാസ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തെ വീണ്ടും സുഗന്ധമുള്ള എണ്ണ പുരട്ടി ശോഭയുള്ളതാക്കി. ഒടുവിൽ ശംഖ് കൊണ്ട് സുഗന്ധജലം അഭിഷേകം ചെയ്തുകൊണ്ട് ചടങ്ങ് പൂർത്തിയാക്കി. അഭിഷേകത്തിന് ശേഷം വിഗ്രഹത്തിൽ അഴകാർന്ന പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ചന്ദനക്കുഴമ്പും തുളസീദളങ്ങളും സുഗന്ധപുഷ്പം മാല്യങ്ങളും ഭഗവത് വിഗ്രഹത്തിൽ അണിയിച്ചു. സ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തിന് മുന്നിൽ ധൂപദീപാദികൾ തെളിയിക്കുകയും പാൽ, തൈര്, മധുരപദാർത്ഥങ്ങൾ തുടങ്ങിയ നാനാതരം ഭക്ഷണങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ആദ്യം നാനാതരത്തിലുള്ള ഭക്ഷണങ്ങളും പിന്നീട് പുതിയ കലങ്ങളിൽ പാനം ചെയ്യാനുള്ള സുഗന്ധമുള്ള ജലവും ആചമന ജലവും അവസാനമായി പലതരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത താമ്പൂലവും ഭഗവാന് സമർപ്പിച്ചു. അവസാനത്തെ താമ്പൂല സമർപ്പണത്തിന് ശേഷം ഭോഗാരതി സമർപ്പിച്ചു. അന്തിമമായി എല്ലാവരും നാനാവിധ പ്രാർത്ഥനകളും പൂർണ്ണമായ ആത്മസമർപ്പണത്തോടെ വിഗ്രഹത്തിന് മുന്നിൽ ദണ്ഡ നമസ്കാരങ്ങളും അർപ്പിച്ചു. വിഗ്രഹ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞ ഗ്രാമവാസികൾ അവരുടെ അരിയുടെയും പരിപ്പിന്റെയും ഗോതമ്പിന്റെയും മാവിന്റെയും മുഴുവൻ ശേഖരവും കൊണ്ടുവന്നു. അപ്രകാരം മലയുടെ മുകൾ ഭാഗം മുഴുവൻ ഈ പദാർത്ഥങ്ങളാൽ നിറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ അരിയുടെയും പരിപ്പിന്റെയും മാവിന്റെയും ശേഖരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഗ്രാമത്തിലെ കുശവന്മാർ പാചകത്തിനായി എല്ലാത്തരം മൺപാത്രങ്ങളും കൊണ്ടുവന്നു. അപ്രകാരം പ്രഭാതത്തിൽ പാചകം ആരംഭിച്ചു. 10 ബ്രാഹ്മണർ ധാന്യഭക്ഷണങ്ങളും 5 ബ്രാഹ്മണർ പച്ചക്കറി വിഭവങ്ങളും പാചകം ചെയ്തു. വനത്തിൽ നിന്നും ശേഖരിച്ച ചീരയും കിഴങ്ങുകളും കായ്കളും കൊണ്ട് പച്ചക്കറി വിഭവങ്ങൾ തയ്യാറാക്കപ്പെട്ടു. ചിലർ ഉടച്ച പരിപ്പ് കൊണ്ട് ബടിയും ഉണ്ടാക്കി. ഇவ்விധത്തിൽ ബ്രാഹ്മണർ എല്ലാവിധ ഭക്ഷണങ്ങളും തയ്യാറാക്കി. 5ഓ 7ഓ ആളുകൾ ചേർന്ന് ധാരാളം ചപ്പാത്തി ഉണ്ടാക്കി. അവയിലെല്ലാം ധാരാളം നെയ്യ് പുരട്ടിയിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറികൾ, ചോറ്, പരിപ്പ് മുതലായവയെല്ലാം നെയ്യ് ഒഴിച്ചിരുന്നു. നിലത്ത് വിരിച്ച പുതുവസ്ത്രങ്ങളുടെ മുകളിൽ നിരത്തിയ പ്ലാശിലകളിൽ പാകം ചെയ്ത അന്നം കൂട്ടിവെച്ചു. പാചകം ചെയ്ത ചോറിന്റെ ശേഖരത്തിന് ചുറ്റിനും ചപ്പാത്തികളുടെ ശേഖരമായിരുന്നു. അവയ്ക്ക് ചുറ്റും വിവിധ ഇനം പച്ചക്കറി വിഭവങ്ങൾ വ്യത്യസ്ത കലങ്ങളിൽ വെച്ചിരുന്നു. തൈര്, പാൽ, മോര്, ശിഖരിണി, പായസം, പാൽപ്പാട, വെണ്ണ തുടങ്ങിയവയുടെ കലങ്ങൾ പച്ചക്കറികളുടെ സമീപത്തായി വെച്ചു. അന്നകൂട ചടങ്ങ് ഈ വിധത്തിൽ അനുഷ്ഠിക്കുകയും മാധവേന്ദ്രപുരി എല്ലാ വിഭവങ്ങളും ഗോപാലിനെ നിവേദിക്കുകയും ചെയ്തു. ധാരാളം ജലകുംഭങ്ങളിൽ
പാനം ചെയ്യാനുള്ള സുഗന്ധജലം നിറച്ചിരുന്നു. വളരെ നാളുകളായി വിശന്നു കഴിയുകയായിരുന്ന ഭഗവാൻ ഗോപാലൻ തനിക്ക് നിവേദിച്ചതെല്ലാം ഭക്ഷിച്ചു. തനിക്ക് സമർപ്പിച്ചതെല്ലാം ഗോപാലൻ ഭക്ഷിച്ചെങ്കിലും അവിടുത്തെ ഇന്ദ്രിയാതീതമായ കരസ്പർശത്താൽ എല്ലാം മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ അവശേഷിച്ചു. അല്ലെ, ഭഗവാൻ ഇതൊക്കെ കഴിക്കും അല്ലെ, എന്നാല് അതൊക്കെ അതുപോലെ തന്നെ നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുകയും ചെയ്യും അല്ലെ. ഇപ്പൊ പലരും ധരിക്കുന്നത് ഇസ്കോണുകാരാണ് ഇങ്ങനെ ചപ്പാത്തിയും മറ്റുള്ള ദാലും സബ്ജിയും മറ്റുള്ള വിഭവങ്ങളൊക്കെ ഭഗവാന് നിവേദിക്കുന്നതാണ് ഒരു തെറ്റായ ധാരണ അല്ലെ. എന്നാൽ ഇവിടെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മാധവേന്ദ്രപുരി നിവേദിച്ചിട്ടുള്ളതാണ് ഭഗവാന് ചപ്പാത്തിയും ചോറും ദാലും മറ്റുള്ള വിഭവങ്ങളൊക്കെ അല്ലെ. അപ്പോ അത് ഇസ്കോണുകാരുടെ മാത്രമല്ല. പലരും പറയും അമ്പലങ്ങളൊക്കെ സാധാരണ എന്താ പറയാ വെള്ള നിവേദ്യം, അങ്ങനെ ഒരു വെളുത്ത അരി കൊണ്ടുള്ള ആ ഒരു ചോറ് മാത്രമേ ഭഗവാന് നിവേദിക്കൂ അല്ലെ. അപ്പൊ അത് മാത്രമേ അങ്ങനെ പാടുള്ളൂ എന്ന് അല്ല. ഇവിടെ നമ്മുടെ ആചാര്യന്മാർ മാധവേന്ദ്രപുരി നിവേദിച്ചതായിട്ട് ഇവിടെ ചൈതന്യ ചരിതാമൃതത്തിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു കൊടുക്കുന്നു ആ വിഭവങ്ങളെ കുറിച്ചൊക്കെ. അപ്പോ അത്രയും വിഭവങ്ങൾ ഭഗവാനെല്ലാം നിവേദിക്കാം അല്ലെ. ചപ്പൻ ഭോഗ് എന്ന് പറഞ്ഞിട്ട് ഇസ്കോണിലൊക്കെ നിവേദിക്കും. 56 തരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഭഗവാനെ എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നൽകാം ഭഗവാൻ. ഭഗവാൻ എല്ലാം കഴിക്കും അല്ലെ. നമ്മുടെ കണ്ണുകള് എന്താ അത് കാണാനായിട്ടുള്ള കഴിവില്ലാത്തതുകൊണ്ട് കാണും അല്ലെ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അതൊക്കെ കാണാം, അറിയാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാനെ ഭാവഗ്രഹീജനാകുന്ന എല്ലാം ഭഗവാൻ കഴിക്കും. നമ്മുടെ ഭാവം, നമ്മുടെ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ. നമ്മള് ഭക്തിയോടും സ്നേഹത്തോടും കൂടി നൽകുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കുന്നു. എങ്ങനെയാണ് ഗോപാലൻ ഭക്ഷണം മുഴുവൻ ഭക്ഷിക്കുകയും അതേസമയം ഭക്ഷണം അതുപോലെ അവശേഷിക്കുകയും ചെയ്തതെന്ന് മാധവേന്ദ്രപുരി അതീന്ദ്രിയമായി ദർശിച്ചു. ഭഗവത് ഭക്തന്മാർക്ക് ഗുഹ്യമായതൊന്നും തന്നെയില്ല. ഈ അത്ഭുത മഹോത്സവവും ഗോപാല വിഗ്രഹ പ്രതിഷ്ഠയും വെറും ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഏർപ്പെടുത്തിയത്. തീർച്ചയായും ഇതെല്ലാം സാധ്യമായത് ഗോപാലന്റെ പ്രഭാവത്തിലായിരുന്നു. ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ദിവസം കൊണ്ടാണ് ഇതൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്, ഈ ഒരു ഉത്സവവും പ്രതിഷ്ഠയും. ശ്രീ മാധവേന്ദ്രപുരി ഗോപാലിന് ആചമന ജലവും ശവയ്ക്കാൻ താമ്പൂലവും നൽകി. പിന്നീട് ആരതി നിർവഹിച്ചപ്പോൾ എല്ലാ ജനങ്ങളും ജയ് ജയ് എന്ന് ധ്വനികൾ മുഴക്കി. ഭഗവാന്റെ ശയനത്തിനായി മാധവേന്ദ്രപുരി പുതിയൊരു മഞ്ചം കൊണ്ടുവന്നു. അതിനു മുകളിൽ പുതിയ വസ്ത്രം വിരിച്ച് ശയ്യ തയ്യാറാക്കി. ശയ്യയുടെ 4 വശവും പുൽപ്പായ കൊണ്ട് മറച്ച് ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. അപ്രകാരം അവിടെ ഒരു കിടക്കയും അതിനെ മറയ്ക്കാനായി ഒരു പുൽപ്പായും ഉണ്ടായിരുന്നു. ഭഗവാനെ വിശ്രമത്തിനായി കിടക്കയിൽ ശയിപ്പിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ഭോജനം തയ്യാറാക്കിയ ബ്രാഹ്മണരെല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഇപ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾക്കും സമൃദ്ധമായി പ്രസാദം നൽകുക. അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും ഭോജനത്തിനായിട്ട് ഇരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. ആദ്യം ബ്രാഹ്മണർക്കും ബ്രാഹ്മണ പത്നിമാർക്കും പ്രസാദം നൽകപ്പെട്ടു. ഗോവർദ്ധന ഗ്രാമത്തിലെ ജനങ്ങൾ മാത്രമല്ല മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ള ജനങ്ങളും പ്രസാദം ഭക്ഷിച്ചു. അവരും ഗോപാലിനെ ദർശിക്കുകയും അവർക്കും പ്രസാദം നൽകുകയും ചെയ്തു. മാധവേന്ദ്രപുരിയുടെ സ്വാധീനം കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം അത്ഭുതസ്തബ്ധരായി. പണ്ട് കൃഷ്ണന്റെ കാലത്ത് നടത്തിയ അതേ അന്നകൂട ഉത്സവം ഇപ്പോൾ മാധവേന്ദ്രപുരിയുടെ കാരണത്താൽ വീണ്ടും നടക്കുകയാണെന്ന് അവർ കണ്ടു അല്ലെ. മുമ്പേ ആ ഗോവർദ്ധനത്തിന് എല്ലാം സമർപ്പിച്ച് അല്ലെ അന്നകൂട മഹോത്സവം നടത്തുകയുണ്ടായി അല്ലെ. ഇന്ദ്രന് യജ്ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ അത് വേണ്ട, ഗോവർദ്ധനത്തിനാണ് ചെയ്യേണ്ടത് എന്ന് പറയും അല്ലെ. അങ്ങനെ അവിടെ വലിയൊരു അന്നകൂട മഹോത്സവം നടത്തുകയുണ്ട് അല്ലെ. അതുപോലെ ഒരു വലിയൊരു മഹോത്സവമാണ് നടന്നതെന്ന് പറഞ്ഞു. അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ബ്രാഹ്മണർക്കും മാധവേന്ദ്രപുരി വൈഷ്ണവ സമ്പ്രദായത്തിൽ ദീക്ഷ നൽകുകയും അവരെ വിവിധ സേവനങ്ങളിൽ വ്യാപൃതരാക്കുകയും ചെയ്തു. വിശ്രമത്തിന് ശേഷം മൂർത്തിയെ വൈകുന്നേരം ഉണർത്തുകയും ഭോജ്യവും ജലവും സമർപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ ഗോപാലൻ ഗോവർദ്ധനഗിരിയുടെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടെന്ന വാർത്ത ദേശത്തിലുടനീളം പ്രചരിച്ചപ്പോൾ അയൽ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ ദർശിക്കുവാൻ വന്നു. ഒരു ദിവസത്തെ അന്നകൂടം നടത്താൻ അനുവാദത്തിന് വേണ്ടി ഓരോ ഗ്രാമവും സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയോട് യാചിച്ചു. അപ്രകാരം കുറെ കാലത്തേക്ക് ദിവസവും അന്നകൂടം നിർവഹിക്കപ്പെട്ടു. മാധവേന്ദ്രപുരി ഈ പകൽ മുഴുവൻ യാതൊന്നും ഭക്ഷിച്ചിരുന്നില്ല. രാത്രിയിൽ വിഗ്രഹ
ശയനത്തിന് ശേഷം അദ്ദേഹം പാൽ കൊണ്ടുണ്ടാക്കിയ കുറച്ച് ആഹാരം ഭക്ഷിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ വീണ്ടും വിഗ്രഹ സേവനം ആരംഭിച്ചപ്പോൾ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ ഭക്ഷ്യധാന്യങ്ങളുമായി അവിടെ വന്നു. ഗ്രാമവാസികൾ അവരുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും നെയ്യും തൈരും പാലും ഗോപാലമൂർത്തിക്കായി കൊണ്ടുവന്നു. അടുത്ത ദിവസവും തലേന്നത്തെ പോലെ തന്നെ അവിടെ അന്നകൂടം ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും ഗോപാലൻ അവ സ്വീകരിക്കുകയും ചെയ്തു. വ്രജവാസികൾ സ്വാഭാവികമായും കൃഷ്ണപ്രേമമുള്ളവരാണ്. കൃഷ്ണന് വ്രജവാസികളോട് തികച്ചും പ്രേമമുണ്ട്. അതിനാൽ വ്രജഭൂമിയാണ് കൃഷ്ണഭക്തിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. ഗോപാലനെ ദർശിക്കുന്നതിന് വിവിധ ഗ്രാമങ്ങളിൽ നിന്നും ജനക്കൂട്ടങ്ങൾ വരികയും അവർ മഹാപ്രസാദം സമൃദ്ധമായി ഭക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ ഗോപാലന്റെ അത്യുത്കൃഷ്ടമായ രൂപം ദർശിച്ച അവരുടെ എല്ലാ അസന്തുഷ്ടികളും അപ്രത്യക്ഷമായി. സമീപത്തുള്ള വ്രജഭൂമിയിലെ ജനങ്ങൾ ഗോപാലന്റെ ആവിർഭാവത്തെ പറ്റി അറിയുകയും ആ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ കാണാൻ വരികയും ചെയ്തു. അവരെല്ലാം ദിവസം തോറും അന്നകൂട മഹോത്സവം നടത്തി. ഈ വിധത്തിൽ അയൽ ഗ്രാമങ്ങൾ മാത്രമല്ല മറ്റു ദേശങ്ങളും ഗോപാലന്റെ ആവിർഭാവത്തെ പറ്റി അറിഞ്ഞു. അപ്രകാരം എല്ലായിടത്തു നിന്നുമുള്ള ജനങ്ങൾ വിവിധ തരത്തിലുള്ള ഉപഹാരങ്ങളുമായി അവിടേക്ക് വന്നു. മധുരയിലെ വലിയ ധനികരായ ജനങ്ങളും പലവിധത്തിലുള്ള ഉപഹാരങ്ങളുമായി വരികയും അവ ഭഗവാന് മുന്നിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയും ചെയ്തു. സ്വർണം, വെള്ളി, വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയുടെ എണ്ണമറ്റ ഉപഹാരങ്ങൾ വന്നു ചേർന്നു. ഗോപാലന്റെ കലവറ ദിവസേന വർദ്ധിച്ചു. രാജവംശത്തിലുള്ള വലിയ ധനികനായ ഒരു ക്ഷത്രിയൻ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ചിലർ പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിച്ചു. മറ്റു ചിലർ ചുറ്റുമതിലുകൾ തീർത്തു. വ്രജഭൂമിയിൽ വസിച്ചിരുന്ന ഓരോ കുടുംബവും ഒരു പശുവിനെ വീതം നൽകി. ഈ വിധത്തിൽ ആയിരക്കണക്കിന് പശുക്കൾ ഗോപാലന്റെ സമ്പത്തായി. ഒടുവിൽ ബംഗാളിൽ നിന്ന് 2 സന്യാസി ബ്രാഹ്മണർ വരികയും അവരോട് വളരെ പ്രീതി തോന്നിയ മാധവേന്ദ്രപുരി അവരെ എല്ലാവിധ സൗകര്യങ്ങളും നൽകി വൃന്ദാവനത്തിൽ പാർപ്പിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരി അവർക്ക് 2 പേർക്കും ദീക്ഷ നൽകുകയും ഭഗവാൻ ഗോപാലന്റെ നിത്യസേവന കാര്യങ്ങളുടെ ചുമതല അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സേവനം അത്യാഡംബരപൂർവ്വം തുടർച്ചയായി നടന്നപ്പോൾ മാധവേന്ദ്രപുരിയുടെ ആനന്ദം വർദ്ധിച്ചു. അപ്പൊ ബംഗാളിൽ നിന്നുള്ള ഭക്തന്മാര് ആ കാലത്ത് തന്നെ മാധവേന്ദ്രപുരി തന്നെ നിയമിച്ചിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ട്. ബംഗാളിൽ നിന്നുള്ള ഭക്തന്മാർ അല്ലെ. അപ്പൊ ഇന്ന് ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ കാണാം ബംഗാളിൽ നിന്നുള്ള ധാരാളം ഭക്തന്മാർ ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ട് വരാറുണ്ട്. ഈ വിധത്തിൽ ക്ഷേത്ര സേവനം 2 വർഷം വളരെ ആഡംബരപൂർണമായി നടന്നു. അതിനുശേഷം മാധവേന്ദ്രപുരി ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. ഗോപാല കഹേ പുരി അമര താപ നഹിയായ മലയ ചന്ദന ലേപ തബെ സെ ജുഡായ. മാധവേന്ദ്രപുരി സ്വപ്നത്തിൽ ഗോപാലിനെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, എന്റെ ശരീരത്തിന്റെ താപം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ദയവായി എന്നെ കുളിർക്കുന്നതിനായി മലയദേശത്ത് നിന്നും ചന്ദനത്തടി കൊണ്ടുവന്ന് കുഴമ്പാക്കി എന്റെ ശരീരത്തിൽ ലേപനം ചെയ്യും. ഭഗവാൻ പറയുന്നു, ചൂട് അല്ലെ, കൂടുതലായിട്ട് ചൂടുണ്ട്, അതുകൊണ്ട് തണുപ്പിക്കുവാനായിട്ട് മലയ ചന്ദനം പുരട്ടാനായിട്ട് അല്ലെ. നമ്മളിപ്പം ചന്ദനയാത്ര ഇപ്പോഴും ഇസ്കോണിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ഇവിടെ രമണയിലും ഈ ഗോപിനാഥനൊക്കെ ചന്ദനം ചാർത്തുന്നു. അക്ഷയ തൃതീയ മുതൽ 21 ദിവസം ചന്ദനയാത്രയാണ്. ഭഗവാനെ ചന്ദനം പുരട്ടിയിട്ട് സുന്ദരനാക്കിയിട്ട് തണുപ്പിക്കുന്നു. അവന്റെ ഭാവാർത്ഥ ശ്രീപ്രഭു അനേക വർഷങ്ങൾ വനത്തിൽ കുഴിച്ചു മൂടപ്പെട്ട നിലയിലായിരുന്നു ഗോപാല വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ആയിരക്കണക്കിന് കുടം ജലത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തെങ്കിലും അവിടെ നിന്ന് വളരെയധികം ചൂട് അനുഭവപ്പെട്ടു. അതിനാൽ മലയ പ്രവിശ്യയിൽ നിന്നും ചന്ദനത്തടി കൊണ്ടുവരാൻ അവിടുന്ന് മാധവേന്ദ്രപുരിയോട് ആവശ്യപ്പെട്ടു. ജഗന്നാഥപുരിയിൽ നിന്നും ചന്ദനക്കുഴമ്പ് കൊണ്ടുവരിക, ദയവായി വേഗം പോവുക, മറ്റാർക്കും അതിന് സാധിക്കില്ല, നിങ്ങൾ തന്നെ പോവുക എന്ന് മാധവേന്ദ്രപുരി തന്നെ പോവണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഈ സ്വപ്ന ദർശനത്തിന് ശേഷം മാധവേന്ദ്രപുരി ഭഗവത് പ്രേമാവേശത്താൽ ആഹ്ലാദചിത്തനാവുകയും അവിടുത്തെ ആജ്ഞ നിർവഹിക്കുന്നതിന് കിഴക്കു ദിക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് മാധവേന്ദ്രപുരി വിഗ്രഹത്തിന്റെ നിത്യസേവയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അനന്തരം ഗോപാലന്റെ ആജ്ഞ സ്വീകരിച്ച് അദ്ദേഹം ബംഗാളിലേക്ക് പുറപ്പെട്ടു. ശാന്തിപുരത്തുള്ള അദ്വൈത ആചാര്യന്റെ ഗൃഹത്തിൽ മാധവേന്ദ്രപുരി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടമായിരുന്ന ഭഗവത് പ്രേമം കണ്ട് ആചാര്യൻ ആനന്ദചിത്തനായി. അദ്വൈതാചാര്യൻ മാധവേന്ദ്രപുരിയിൽ നിന്നും ദീക്ഷ യാചിച്ചു. അവിടുന്ന് ദീക്ഷ നൽകിയതിനു ശേഷം മാധവേന്ദ്രപുരി ദക്ഷിണേന്ത്യയിലേക്ക് പുറപ്പെട്ടു.
അപ്പോ ആർക്കാണ് അദ്വൈതാചാര്യർക്ക് ആരാ ദീക്ഷ കൊടുത്തിട്ടുള്ളത്? മാധവേന്ദ്രപുരി. അപ്പൊ അദ്വൈതാചാര്യരുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. ആ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയിൽ നിന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ദീക്ഷ എടുത്തത്. ദക്ഷിണേന്ത്യയിലേക്ക് പോകുന്നതിനിടയിൽ മാധവേന്ദ്രപുരി രമണയിൽ ഭഗവാൻ ഗോപിനാഥനെ ദർശിച്ചു. ഭഗവാന്റെ രൂപസൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി വിഹ്വലനായി. നൃത്യഗീത കരി ജഗ മോഹനെ വസില ക്യാ ഭോഗ ലാഗെ ബ്രാഹ്മണെ പുച്ചില. ജനങ്ങൾ സാധാരണയായി വിഗ്രഹത്തെ ദർശിക്കാറുള്ള ക്ഷേത്രാങ്കണത്തിൽ മാധവേന്ദ്രപുരി ഗാനവും നൃത്തവും ചെയ്തു. അനന്തരം അവിടെ ഇരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണനോട് എന്ത് ഭോജ്യങ്ങളാണ് അവർ മൂർത്തിക്ക് സമർപ്പിക്കാറുള്ളതെന്ന് അദ്ദേഹം ആരാഞ്ഞു. അവിടുത്തെ മികച്ച ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും കണ്ട മാധവേന്ദ്രപുരി ആനന്ദചിത്തനായി. ഉത്തമമായ ഭോജ്യങ്ങളാണ് അവിടെ നിവേദിക്കപ്പെടുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഗോപിനാഥന് ഏത് തരത്തിലുള്ള ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നതെന്ന് പുരോഹിതനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതനുസരിച്ച് നമുക്കും ഗോപാലനെ അതേ നിവേദ്യങ്ങൾ സമർപ്പിക്കാം. ഇതേക്കുറിച്ച് ബ്രാഹ്മണ പുരോഹിതനോട് ആരാഞ്ഞപ്പോൾ ഗോപിനാഥന് ഏതു തരം ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നത് അദ്ദേഹം വിശദമായി വിവരിച്ചു. സന്ധ്യയ ഭോഗലാകെ ക്ഷീര അമൃത കേളി നാമ പാത്രേ ബരി അമൃത സമാന. ബ്രാഹ്മണ പുരോഹിതൻ പറഞ്ഞു, സായാഹ്നത്തിൽ 12 മൺപാത്രങ്ങളിൽ പാൽപായസം സമർപ്പിക്കുന്നു. അതിന്റെ സ്വാദ് അമൃത തുല്യമായതിനാൽ അതിനെ അമൃത കേളി എന്ന് വിളിക്കുന്നു. സന്ധ്യാസമയത്ത് ഭഗവാന് 12 മൺപാത്രങ്ങളിൽ പാൽപായസം നിവേദിക്കുന്നത്. അത് അമൃതിന് സമമായതുകൊണ്ട് അതിനെ അമൃതകേളി എന്നാണ് വിളിക്കപ്പെടുന്നത്. ഗോപിനാഥേര ക്ഷീര ബലി പ്രസിദ്ധ നാമയാര കൃത്യതയായിച്ച് ഭോഗ കഹനഹിയാര. ഈ പാൽപായസം ഗോപിനാഥ ക്ഷീരം എന്ന പേര് ലോകപ്രസിദ്ധമാണ്. ലോകത്തിൽ മറ്റൊരിടത്തും ഇത്തരം ഒരു ഭോഗം സമർപ്പിക്കപ്പെടുന്നില്ല. മാധവേന്ദ്രപുരി ബ്രാഹ്മണനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പായസം വിഗ്രഹത്തിന് മുന്നിൽ നൈവേദ്യത്തിനായി സമർപ്പിച്ചു. ഇത് കേട്ട മാധവേന്ദ്രപുരി പ്രകാരം ചിന്തിച്ചു, അയാചിത ക്ഷീര പ്രസാദ അല്പയതിപായ് സാദജാനി തൈച്ചേ ക്ഷീര കോപാലെ ലഗായ്. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം പായസം എനിക്ക് ലഭിച്ചാൽ അതിന്റെ രുചി അറിയാനും എന്റെ ഗോപാലന് ഇതേ വിഭവം തയ്യാറാക്കി നിവേദിക്കുവാനും കഴിയുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം ആസ്വാദനത്തിനായിട്ടല്ല പറയുന്നത്, അല്ലെ? തന്റെ ഗോപാലമൂർത്തി, വൃന്ദാവനത്തിലുള്ള ആ ഗോപാലമൂർത്തി പാൽപായസം ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. ഇതേ രുചിയിലുള്ള, അല്ലെ, എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതേ ടേസ്റ്റിൽ എനിക്കും ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു എന്റെ ആ ഗോപാലമൂർത്തിക്ക് എന്നാണ് ചിന്തിച്ചത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ പ്രസിദ്ധമാണ് അമ്പലപ്പുഴ പാൽപായസം, അല്ലെ? അപ്പൊ അതുപോലെ ഉണ്ടാക്കാനായിട്ട് പലരും ശ്രമിച്ചു, എന്നാൽ അത് നടക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് അവിടെ ഉണ്ടാക്കുന്നതിന് അത് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ആ ടേസ്റ്റ് അതേ വിഭവങ്ങൾ കൊണ്ട് തന്നെ വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയാലും ആ ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ലായിരുന്നു. ഇവിടെ മാധവേന്ദ്രപുരി അവിടെ ഗോപിനാഥൻ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്റെ മൂർത്തിക്കും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അതൊന്നും രുചിച്ചിരുന്നെങ്കിൽ, ഞാൻ ആവശ്യപ്പെടണമെന്നല്ല, താൻ ആവശ്യപ്പെടാതെ തന്നെ അവരല്പം എനിക്ക് തരികയാണെങ്കിൽ അത് രുചിച്ചിട്ട് അതിന്റെ രുചി അറിയുകയും അത് പ്രകാരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാമെന്ന് ആഗ്രഹിച്ചു. പായസം രുചിക്കണമെന്ന് ആഗ്രഹം തോന്നിയതിൽ മാധവേന്ദ്രപുരി ലജ്ജിക്കുകയും തൽക്ഷണം ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുകയും ചെയ്തു. അപ്പോൾ നിവേദ്യ ചടങ്ങ് അവസാനിക്കുകയും ആരതി ആരംഭിക്കുകയും ചെയ്തു. ഭഗവാൻ ആ സമയത്ത് നിവേദ്യം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ അതിൽ ലജ്ജയുണ്ടായി, എനിക്ക് അങ്ങനെ തോന്നിപ്പോയല്ലോ എന്ന്. അപ്പോൾ തന്നെ ഭഗവാനെ സ്മരിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ആരതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മാധവേന്ദ്രപുരി ഭഗവാനെ നമസ്കരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പോയി. അദ്ദേഹം ആരോടും ഒന്നും പറഞ്ഞില്ല. ശ്രീ മാധവേന്ദ്രപുരി യാചിക്കാറില്ലായിരുന്നു. അദ്ദേഹം ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനും ഉദാസീനനുമായിരുന്നു. യാചിക്കാതെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അദ്ദേഹം അത് വർഷിക്കും, അല്ലാത്ത പക്ഷം ഉപവസിക്കും, അല്ലെ? നേരത്തെ ഗോവർദ്ധനത്തിൽ പറഞ്ഞു, ഒരു കലത്തിൽ ഒരു പാലുമായിട്ട് അവിടെ ഭഗവാൻ തന്നെ വരികയുണ്ടായി, അല്ലെ? ഒരു ഇടയ ബാലനാണെന്ന് പറഞ്ഞു.
അപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ യാചിക്കാത്തത്, മറ്റുള്ളവരോടൊന്നും ഭിക്ഷ ചോദിക്കാത്തത് എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ ഇവിടെയും ഒന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല. മാധവേന്ദ്രപുരിയെ പോലുള്ള ഒരു പരമഹംസൻ എല്ലായ്പ്പോഴും ഭഗവാന്റെ പ്രേമസേവനത്തിൽ സംതൃപ്തനാകും. വിശപ്പിനും ദാഹത്തിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വിഘാതമുണ്ടാക്കാൻ കഴിയില്ല. ഭഗവാന് സമർപ്പിച്ചിരുന്ന പായസം അല്പം രുചിക്കണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടിരുന്നത് ഭക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചതിലൂടെ താൻ അപരാധം ചെയ്തതായി സ്വയം കരുതി. പ്രഭുപാദരെ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറഞ്ഞു അല്ലെ, നമ്മൾ ഭഗവാനെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ ഒരു തുണി കൊണ്ടൊക്കെ മൂടിയിട്ടാണ് കൊണ്ടുപോകുക അല്ലെ. ഭഗവാന് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഭഗവാന് സമർപ്പിക്കാറുള്ള ഭക്ഷണം പാചകമുറിയിൽ നിന്നും ഗർഭഗൃഹത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് മൂടിയിരിക്കണമെന്ന് ഉപദേശിക്കപ്പെടുന്നു. അപ്പോൾ അന്യർ അത് കാണാൻ ഇടയാകുകയില്ല. ഭക്തിത സേവനത്തിന് വ്യവസ്ഥാപിതമായ ഉന്നത തത്വങ്ങൾ പിന്തുടരുന്നത് ശീലിച്ചിട്ടില്ലാത്തവർ ആ ഭക്ഷണം ഭുജിക്കാൻ ആഗ്രഹിച്ചേക്കാം. അതൊരു അപരാധമാണ്. അതുകൊണ്ട് ആർക്കും അത് കാണാൻ പോലും അവസരം നൽകരുത്. എന്നാൽ വിഗ്രഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ നിർബന്ധമായും അനാവരണം ചെയ്തിരിക്കണം. വിഗ്രഹത്തിന് മുന്നിൽ നിവേദ്യ ഭക്ഷണം തുറന്ന നിലയിൽ കാണപ്പെട്ടപ്പോൾ എന്റെ ഗോപാലിന് വേണ്ടി അതേപോലുള്ള ഒരു പായസം തയ്യാറാക്കുന്നതിന് അത് അല്പം രുചിച്ചു നോക്കാൻ മാധവേന്ദ്രപുരി ആഗ്രഹിച്ചു. അങ്ങേയറ്റം നിഷ്ഠയുള്ളതായിരുന്നതിനാൽ ഇതൊരു അപരാധമായി അദ്ദേഹം കണക്കാക്കി. പരിണിത ഫലമായി അദ്ദേഹം ആരോടും ഒന്നും ഉരിയാടാതെ ക്ഷേത്രത്തിൽ നിന്നുപോയി. പരമഹംസനെ അതിനാൽ വിജിത ഷഡ്ഗുണ എന്ന് വിളിക്കുന്നു. അയാൾ നിർബന്ധമായും കാമം, ക്രോധം, ലോഭം, മോഹം, മാത്സര്യം, ക്ഷുധ, തൃഷ്ണ, വിശപ്പും ദാഹവും എന്നിവകളെ കീഴടക്കണം അല്ലെ. ഇതൊരു അപരാധമായിട്ട് കരുതുകയുണ്ടായി അല്ലെ. നമ്മൾ മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ പോയാൽ, പ്രത്യേകിച്ചും ഗുരുവായൂരൊക്കെ പോയാൽ ഭഗവാന് കുറച്ച് 7:45 ആകുമ്പോൾ നിവേദ്യ സമർപ്പണമാണ് അല്ലെ. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ജനങ്ങള് അവിടെ പാൽപായസത്തിനായിട്ട് പാത്രമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലെ. പാൽപായസമായാലും മറ്റുള്ള ആപ്പമായാലും മറ്റുള്ള പ്രസാദം ലഭിക്കാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാനുണ്ടാവും. ഇപ്പൊ ഇതെപ്പോഴാണ് ഈയുടെ കൗണ്ടറിൽ കൊണ്ടുവരുക, നമുക്ക് എപ്പോ കിട്ടുക എന്നൊക്കെ. അപ്പോ അതൊരു അപരാധമായിട്ട്, എന്നാൽ ഇവിടെ അത് നമുക്ക് കഴിക്കാനായിട്ട്, എന്നാൽ മാധവേന്ദ്രപുരി ആഗ്രഹിച്ചത് തന്റെ മൂർത്തിക്ക് നൽകാനായിട്ടാണ് അല്ലെ. എന്നിട്ടും അത് ഒരു അപരാധമായിട്ട് കണക്കാക്കി അവിടെ ഉണ്ടായി. പ്രഭുപാദർ പറയുന്നു, ഭഗവാന് നമ്മൾ നിവേദ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ മൂടിയിട്ട് കൊണ്ടുപോകണം. അത് അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ കണ്ടാലേ അത് ആഗ്രഹിച്ചു പോകുമെന്ന് പറയും. ക്ഷേത്രത്തിൽ നിന്നും പോയ മാധവേന്ദ്രപുരി ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ആ സമയം ക്ഷേത്രത്തിൽ പൂജാരി ഭഗവാനെ വിശ്രമത്തിനായി ശയിപ്പിച്ചു. നിത്യകൃത്യങ്ങൾക്ക് ശേഷം പൂജാരി ഉറങ്ങാൻ പോയി. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഗോപിനാഥൻ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ഊഢഹ പൂജാരിക്കാര ദ്വാരവിമോചന ക്ഷീരയേകാരാക്കിയാച്ചി സന്യാസി കാരണ. പൂജാരി എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നു. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി താൻ ഒരു കലം പാൽപായസം മാറ്റിവെച്ചിട്ടുണ്ട്. ഓ ഭഗവാൻ ആ പൂജാരിയുടെ സ്വപ്നത്തിൽ വന്നു അല്ലെ. നേരത്തെ ആഗ്രഹിച്ചിട്ട് പോയി 12 കലം വെച്ചു. അപ്പൊ അതിലൊരു കലം എടുത്തിട്ട് ഭഗവാൻ മാറ്റി വെച്ചു. എന്നാലും ആ പൂജാരിക്ക് അത് മനസ്സിലായിരുന്നില്ല അല്ലെ. പൂജാരി രാത്രിയിൽ വേഗം എല്ലാം സേവയൊക്കെ തീർക്കേണ്ടതില് അതൊക്കെ എടുത്തുകൊണ്ടുപോയി. എന്നാൽ എത്രയാണെന്ന് എണ്ണിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ഭഗവാൻ ഒന്നെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, പൂജാരി എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കൂ. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി ഞാൻ ഒരു കലം പാൽപായസം മാറ്റിവെച്ചിട്ടുണ്ട്. യസര അഞ്ജലേ തക്ക ഏകശിരഹയ തൊമരന ജാനിലെ അമരമായ. ഈ പാൽപായസം പാത്രം എന്റെ തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. എന്റെ മായയാൽ നിനക്കത് കാണാൻ കഴിഞ്ഞില്ല. ഭഗവാൻ അവിടെ ഭഗവാന്റെ ആ കർട്ടിന്റെ സൈഡിലായിട്ട് പുറകിലായിട്ട് ഭഗവാൻ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഭഗവാന്റെ ആ മായാശക്തി കൊണ്ട് നിനക്കത് കാണാനായിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞു. ആ പൂജാരി വിചാരിച്ചു 12 ഓഫർ ചെയ്തു, 12 തിരിച്ചു കൊണ്ടുപോയെന്നാ വിചാരിച്ചത് അല്ലെ. എന്നാൽ ഭഗവാൻ അതിലൊന്നെടുത്തിട്ട് മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മാധവപുരി സന്യാസിയാച്ചേ ഹാടത്തെ വസിയ തഹഗത ഏശിര ശീഘ്രദേഹലായ. മാധവേന്ദ്രപുരി എന്ന നാമമുള്ള ഒരു സന്യാസി ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ഇരിക്കുന്നുണ്ട്. വേഗം ആ പാൽപായസം എടുത്ത് അയാൾക്ക് നൽകുക. സ്വപ്നത്തിൽ നിന്നുണർന്ന പൂജാരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സ്നാനം ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ചിന്തിച്ചു. സ്നാനത്തിന് ശേഷം അദ്ദേഹം ക്ഷേത്രവാതിൽ തുറന്നു അല്ലെ. ഉറങ്ങാൻ കിടന്നിട്ടുള്ള പൂജാരിയാണ്. ഇനി
ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കുളിച്ച് അല്ലെ ശുദ്ധിയായിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും അല്ലെ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവുകയുണ്ടായി. ഗോപിനാഥൻ പറഞ്ഞ പോലെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും അദ്ദേഹത്തിന് പാൽപ്പായസം ലഭിച്ചു. അദ്ദേഹം ആ കിളം നീക്കിയ ശേഷം അത് സൂക്ഷിച്ചിരുന്ന സ്ഥലം തുടച്ച് വെടിപ്പാക്കി അതിനുശേഷം ക്ഷേത്രത്തിന് പുറത്തേക്ക് പോയി. അദ്ദേഹം ക്ഷേത്രത്തിന്റെ വാതിൽ അടച്ച് പാൽപ്പായസമായി ഗ്രാമത്തിലേക്ക് പോയി. ഓരോ കടയിലും അദ്ദേഹം മാധവേന്ദ്രപുരിയെ അന്വേഷിച്ചു. എപ്പോഴാണ് ഇത് പോകുന്നത്? രാത്രിയിൽ അല്ലെ. പാൽപ്പായസവും എടുത്തുകൊണ്ട് പൂജാരി വിളിച്ചു ചോദിച്ചു, മാധവേന്ദ്രപുരി എന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാൽപ്പായസം സ്വീകരിക്കും. ഇത് ഗോപിനാഥൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒളിപ്പിച്ചു വെച്ചതാണ്. ക്ഷീരലഹയ്യര നാമമാധവപുരി ത്വമലാഗി ഗോപിനാഥ ക്ഷീര കൈലച്ചുരി. പുരോഹിതൻ തുടർന്നു, മാധവേന്ദ്രപുരി എന്ന സന്യാസി സ്വയം വന്ന് ഈ പാൽപ്പായസം സ്വീകരിക്കുകയും സന്തോഷപൂർവ്വം ഭക്ഷിക്കുകയും ചെയ്യണം. ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാനായ വ്യക്തി അങ്ങാണ്. പൂജാരി എന്താ പറയുന്നത്? നിങ്ങളാണ് ഈ 3 ലോകങ്ങളിലും വെച്ചിട്ട് ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി. എന്താണ്? ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഭഗവാൻ തനിക്ക് നിവേദിച്ചതിൽ നിന്നും ഒന്നെടുത്തിട്ട് മാറ്റി വെക്കുകയുണ്ടായി അല്ലെ. അത് എന്നിട്ട് പൂജാരിയോട് കൊണ്ടുപോയിട്ട് കൊടുക്കാനും പറയുകയുണ്ടായി. എന്താണ്? അപരാധമാണെന്ന് വിചാരിച്ചിട്ട് അവിടം വിട്ടുപോയി അല്ലെ. താൻ ആഗ്രഹിച്ചത് ഭഗവാന് നിവേദിച്ചിട്ടുള്ള സമയത്താണ് താൻ ആഗ്രഹിച്ചു പോയത് ആ പാൽപ്പായസം രുചിച്ചു നോക്കണമെന്ന്. അതുകൊണ്ട് താൻ ചെയ്ത അപരാധമാണെന്ന് വെച്ചിട്ട് അവിടുന്ന് പോവുകയുണ്ടായി അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് രുചിച്ചത്? സ്വന്തം നാവിന്റെ സംതൃപ്തിക്കല്ല, ഭഗവാൻ അതുപോലുള്ള ആ രുചിയിലുള്ള ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ തന്റെ മൂർത്തി. ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി അങ്ങാണ് എന്ന് പറഞ്ഞ പൂജാരി വിളിച്ച് ചോദിക്കുകയുണ്ടായി. ഇത് കേട്ട മാധവേന്ദ്രപുരി പുറത്തു വന്ന് സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ പൂജാരി അദ്ദേഹത്തിന് പാൽപ്പായസം നൽകി സാഷ്ടാംഗം പ്രണമിച്ചു. ക്ഷീരചോര വൃത്താന്തം പൂജാരി വിശദീകരിച്ചപ്പോൾ മാധവേന്ദ്രപുരി തൽക്ഷണം കൃഷ്ണപ്രേമത്താൽ വിഹ്വലനായി. മാധവേന്ദ്രപുരിയുടെ കൃഷ്ണപ്രേമം കണ്ട പൂജാരി വിസ്മിതനായി. കൃഷ്ണൻ അദ്ദേഹത്തിന് വശപ്പെട്ടത് തീർത്തും ഉചിതമാണെന്ന് പൂജാരിക്ക് മനസ്സിലായി. പുരോഹിതൻ മാധവേന്ദ്രപുരിക്ക് തന്റെ പ്രണാമങ്ങൾ അർപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങിപ്പോയി. മാധവേന്ദ്രപുരി അപ്പോൾ കൃഷ്ണൻ തനിക്ക് നൽകിയ പാൽപ്പായസം ആവേശപൂർവ്വം ഭക്ഷിച്ചു. പാത്രപ്രക്ഷാളനകരീ ഗണ്ഡ കൈല ബഹിർവാസേ ബാന്തിസൈ ടിക്കാരിതാക്കില. പായസം മാത്രം കുടിച്ചിട്ട് മതിയാക്കിയില്ല. പിന്നെന്തായേ? അതിനുശേഷം മാധവേന്ദ്രപുരി ആ കലകം കഴുകി ഉടച്ച് കഷ്ണങ്ങളാക്കി ആ കഷ്ണങ്ങളെല്ലാം തന്റെ ബാഹ്യവസ്ത്രത്തിൽ കെട്ടി ഭദ്രമായി സൂക്ഷിച്ചു. എന്തിനു വേണ്ടിയിട്ടാണിത്? കഴിക്കാനായിട്ട് അല്ലെ. ഭഗവാന്റെ കൈകൾ സ്പർശിച്ചിട്ടുള്ള ആ പാത്രമാണിത് അല്ലെ. ഭഗവാൻ സ്വന്തം കൈ കൊണ്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പാത്രം. അപ്പൊ ആ പാത്രവും അമൂല്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് കഷ്ണമാക്കിയിട്ട് അതും തിന്നാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുകയുണ്ട്. മാധവേന്ദ്രപുരി ഓരോ ദിവസവും ആ മൺകലത്തിന്റെ ഓരോ കഷ്ണം ഭക്ഷിച്ചു. അത് ഭക്ഷിച്ചാൽ ഉടനെ അദ്ദേഹം പ്രേമവിഷ്ടനാകുമായിരുന്നു. അത്ഭുതകരമായ കഥകളാണ് ഇത്. അത് കഴിച്ച ഉടനെ കൃഷ്ണപ്രേമത്താൽ ആനന്ദഭരിതനാവും എന്ന് പറയും. കലമുടച്ച് കഷ്ണങ്ങൾ തന്റെ വസ്ത്രത്തിൽ കെട്ടിവെച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഭഗവാൻ എനിക്ക് പാൽപ്പായസം നൽകി. ജനങ്ങൾ നാളെ രാവിലെ ഇതറിഞ്ഞാൽ ഇവിടെ വലിയ ആൾക്കൂട്ടമുണ്ടാവും. ഇതാണ് പൂജാരി നേരത്തെ വിളിച്ചു ചോദിച്ചുകൊണ്ടാണ് അന്വേഷിക്കുന്നത് അല്ലെ. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും വിൽപ്പനക്കൊക്കെ വരുന്ന ആള് ഒച്ചത്തിൽ വിളിച്ചു ചോദിക്കും അല്ലെ. അത് കേട്ടാലാണ് വീട്ടുകാരൊക്കെ വാതിലൊക്കെ തുറന്നു പോയി എന്തെങ്കിലും വേണം അല്ലെ. ഇവിടെ അതുപോലെ പാൽപ്പായസം എടുത്തുകൊണ്ട് മാധവേന്ദ്രപുരി എന്ന് പറയുന്ന സന്യാസിയുണ്ടോ ഇവിടെ? ഭഗവാൻ പാൽപ്പായസം, ഗോപിനാഥൻ പാൽപ്പായസം എടുത്തു വെച്ചിട്ട് അത് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ പറഞ്ഞു നടക്കിണ്ടാണ്. എല്ലാ ജനങ്ങളും കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ തിരിച്ചറിയും. അതുകൊണ്ട് അവിടം വിട്ടുപോകാനായിട്ട് ആഗ്രഹിച്ചു. ഇപ്രകാരം ചിന്തിച്ച മാധവേന്ദ്രപുരി അവിടെ നിന്നുകൊണ്ട് തന്നെ ഗോപിനാഥന് പ്രണാമങ്ങൾ അർപ്പിച്ചതിനു ശേഷം പ്രഭാതത്തിനു മുമ്പ് രമണയിൽ നിന്നും യാത്ര തിരിച്ചു. നടന്ന് മാധവേന്ദ്രപുരി ഒടുവിൽ നിലാചലം എന്ന് കൂടി അറിയപ്പെടുന്ന ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഭഗവാൻ ജഗന്നാഥനെ ദർശിക്കുകയും പ്രേമത്താൽ വിഹ്വലനാവുകയും ചെയ്തു. ഭഗവത് പ്രേമത്താൽ വിഹുലനായ മാധവേന്ദ്രപുരി ചിലപ്പോൾ നിൽക്കുകയും ചിലപ്പോൾ നിലത്ത് വീഴുകയും അദ്ദേഹം ചിലപ്പോൾ ചിരിക്കുകയും മറ്റു ചിലപ്പോൾ നൃത്തമാടുകയും പാടുകയും ചെയ്തു. ഈ വിധത്തിൽ ജഗന്നാഥ ദർശനത്തിലൂടെ അദ്ദേഹം പരമാനന്ദം ആസ്വദിച്ചു.
ജഗന്നാഥപുരിയിൽ വന്ന മാധവേന്ദ്രപുരിയുടെ അതീന്ദ്രിയമായ കീർത്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. അതിനാൽ ആളുകൾ കൂട്ടമായെത്തുകയും അദ്ദേഹത്തിന് ഭക്തിയോടെ സർവാദരങ്ങളും അർപ്പിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്, അവിടെ നിന്നിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് തന്നെ കാണാനായിട്ട് വരുമല്ലോ അല്ലെ. അങ്ങനെയുള്ള പ്രശസ്തിയൊന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെ. അപ്പൊ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ ജനങ്ങളൊക്കെ അത് എല്ലാം മറ്റുള്ളവരൊക്കെ അറിയിക്കാനായിട്ടുണ്ട് അല്ലെ. ഇവിടെ ഭഗവാൻ നേരിട്ട് പാൽപ്പായസം നൽകിയിട്ടും അത് മറ്റാരും അറിയരുത്, അവരൊക്കെ എന്നെ വന്നിട്ട് സ്വീകരിക്കും, അതുകൊണ്ട് അവിടെ വിട്ടു പോവുകയുണ്ടായി അല്ലെ. പോയെങ്കിലും എന്താ സംഭവിച്ചത്, ജഗന്നാഥപുരിയിൽ പോകുമ്പോൾ അവിടെ എല്ലാവരും ഈ കാര്യം അറിഞ്ഞിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ കാണുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്തു. ഒരുവൻ പ്രശസ്തി ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഈശ്വരവിധി അനുസരിച്ച് അത് അവനിൽ വന്നു ചേരുന്നു. തീർച്ചയായിട്ടും ഒരുവന്റെ അതീന്ദ്രിയ യശസ് ലോകം മുഴുവൻ അറിയപ്പെടും. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും ഒരു പ്രശസ്തിയും ആഗ്രഹിക്കില്ല അല്ലെ. പരിശുദ്ധ ഭക്തൻ, ശ്രീല പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തൻ, അങ്ങനെ അവരൊന്നും ഒരിക്കലും പ്രശസ്തി ആഗ്രഹിക്കില്ല അല്ലെ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ധനം ന ജനം ന സുന്ദരി കവിതാവാം ജഗദീശ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്താ പറയാ, കൂടുതൽ ജനങ്ങള് തന്നെ എല്ലാവരും ബഹുമാനിക്കണം, തനിക്ക് എല്ലാവരുടെയും ആദരവ് വേണം, ഇതൊന്നും ഞാൻ എല്ലാവരാലും അറിയപ്പെടണം, ഇതൊന്നും ഒരിക്കലും ആഗ്രഹിക്കില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ശ്രീലപ്രഭുപാദരും ഒരിക്കലും ആഗ്രഹിച്ചില്ല അല്ലെ. ശ്രീലപ്രഭുപാദർക്ക് വേണ്ടിക്കല് ശ്രീലപ്രഭുപാദരെ അറിയപ്പെടണം എന്നാണെങ്കിലും ഈ മൂവ്മെന്റിന്റെ പേര് എന്തെങ്കിലും പ്രഭുപാദരുടെ പേരിൽ തുടങ്ങാമായിരുന്നു അല്ലെ. പ്രഭുപാദരില്ല, കൃഷ്ണ അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി എന്ന പേരിലാണ് തുടങ്ങിയത് അല്ലെ. അതുപോലെ പ്രഭുപാദരുടെ ശിഷ്യന്മാര് പ്രഭുപാദ എന്ന് വിളിക്കുന്നത് പോലും പലരും വിലക്കിയിരുന്നു. പ്രഭുപാദ എന്ന് പറയുന്നത് ഭഗവാന്റെ പരിശുദ്ധ സേവകൻ എന്നുള്ള അർത്ഥത്തിലാണ് വിളിക്കുന്നത്. പൂർണ്ണമായിട്ടും ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആ ഭക്തനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രഭുപാദരുടെ ഗുരു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെയാണ് പ്രഭുപാദ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മറ്റുള്ള ശിഷ്യന്മാർ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ മറ്റുള്ള ശിഷ്യന്മാർ ശ്രീല പ്രഭുപാദരെ പ്രഭുപാദ എന്ന് അഭിസംബോധന ചെയ്യാറില്ല, അങ്ങനെ വിളിക്കുന്നതും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. നമുക്കിന്ന് അറിയാം, ലോകത്തിൽ എവിടെ പോയിട്ട് ആയാലും ആൾക്കാർ ഇസ്കോണിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ചോദിക്കുക, നിങ്ങളുടെ ഒരു സ്വാമി ഇല്ലേ ശ്രീല പ്രഭുപാദ എന്നാണ് ചോദിക്കുക അല്ലെ. പ്രഭുപാദര ഇസ്കോണിന് അറിയപ്പെടുന്ന പോലെ തന്നെ ശ്രീല പ്രഭുപാദരെ ലോകം മുഴുവൻ അറിയപ്പെടുന്നു അല്ലെ. പ്രഭുപാദരാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പോ പ്രഭുപാദർ എന്താ ചെയ്തത്, കൃഷ്ണനെ, ഭഗവാനെ ലോക പ്രശസ്തനാക്കി അല്ലെ. അമേരിക്കയിലും മറ്റുള്ള ആൾക്കാരൊന്നും കൃഷ്ണനെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല ആ കാലത്ത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് അറിയും. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഭഗവാന്റെ ആ രൂപം കാണിച്ചു കൊടുക്കുകയും അവരെ ആരാധിക്കുവാനായിട്ട് അവരെയൊക്കെ പ്രാപ്തരാക്കുകയും അങ്ങനെ എല്ലാവർക്കും എന്താ പറയാ, കൃഷ്ണ പ്രേമം വിതരണം ചെയ്യും അല്ലെ. എല്ലാവർക്കും കൃഷ്ണഭക്തി നൽകി, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഭഗവാന്റെ മഹത്വങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്, തിരിച്ച് ശ്രീലപ്രഭുപാദരെ മഹാനാക്കി അല്ലെ. പലരെയും നമ്മള് മഹാത്മാ എന്നൊക്കെ അഭിസംബോധന ചെയ്യും. നമ്മുടെ ശ്രീലപ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാർ യഥാർത്ഥ മഹാത്മാക്കൾ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. ഭഗവാൻ ശ്രീലപ്രഭുപാദരെ പ്രശസ്തനാക്കി. ഭഗവാൻ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ആ കാരുണ്യം മാറ്റിവെക്കുകയുണ്ടായി, ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇന്ത്യയിൽ മുഴുവനായിട്ടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി, ഭാരതത്തിൽ മുഴുവനായിട്ട്. എന്നാൽ ലോകത്തിൽ എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് തന്റെ ഭക്തനെ അല്ലെ, തന്റെ ഭക്തനെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഭഗവാൻ ആ സേവനം മാറ്റിവെക്കുകയുണ്ടായി. ഇവിടെ പറയുന്നത് പ്രശസ്തി ആഗ്രഹിക്കുന്നില്ല അല്ലെ, എങ്കിലും അവനിൽ വന്നു ചേരുന്നു. തീർച്ചയായും ഒരുവന്റെ അതീന്ദ്രിയ യശസ് ലോകം മുഴുവൻ അറിയപ്പെടും. പ്രശസ്തി പ്രതിഷ്ഠ ഭയന്ന് മാധവേന്ദ്രപുരി രമണയിൽ നിന്നും പലായനം ചെയ്തു. എന്നാൽ കൃഷ്ണപ്രേമത്താൽ ലഭിക്കുന്ന ഉദാത്തമായ യശസ് ഭക്തനെ സദാ പിന്തുടരുന്നു. ജനങ്ങൾ തന്നെ ഒരു മഹാഭക്തനായി ബഹുമാനിക്കുന്നത് കണ്ട മാധവേന്ദ്രപുരി ജഗന്നാഥപുരി വിട്ടുപോകാൻ ആഗ്രഹിച്ചു. എന്നാൽ അങ്ങനെ പോകുന്നത് ഗോപാലിന് വേണ്ടി ചന്ദ്രം ശേഖരിക്കുന്നതിന് തടസ്സമാകുമായിരുന്നു. ഭഗവാൻ ഗോപാലന്റെ ആവിർഭാവത്തെ കുറിച്ച് മാധവേന്ദ്രപുരി ജഗന്നാഥ സേവകരോടും അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ മഹാഭക്തരോടും പറഞ്ഞു. ഗോപാലൻ ചന്ദനം ആവശ്യപ്പെട്ടു എന്നറിഞ്ഞ് ജഗന്നാഥപുരിയിലെ ഭക്തന്മാർ ആനന്ദപൂർവ്വം അത് ശേഖരിക്കുവാനുള്ള ഉദ്യമത്തിൽ മുഴുകി.
സർക്കാർ ഉദ്യോഗസ്ഥരുമായി പരിചയമുണ്ടായിരുന്നവർ അവരെ കണ്ടുമുട്ടുകയും കർപ്പൂരത്തിനും ചന്ദനത്തിനും വേണ്ടി അപേക്ഷിക്കുകയും അവ ശേഖരിക്കുകയും ചെയ്തു. ചന്ദനത്തടി വഹിച്ചു കൊണ്ടുപോകാൻ മാധവേന്ദ്രപുരിക്ക് ഒരു ബ്രാഹ്മണനെയും ഒരു ഭൃത്തിനെയും നൽകപ്പെട്ടു. അദ്ദേഹത്തിന് ആവശ്യമുള്ള യാത്രാ ചെലവും നൽകിയുണ്ടായി. വഴിയിലുടനീളമുള്ള നികുതി പിരിവുകാരെ കടന്നു പോകുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും ആവശ്യമായ രേഖകൾ മാധവേന്ദ്രപുരിക്ക് നൽകപ്പെട്ടു. അദ്ദേഹം ഈ രേഖകൾ കൈവശം സൂക്ഷിച്ചു. ഈ വിധത്തിൽ മാധവേന്ദ്രപുരി ചന്ദനവുമായി വൃന്ദാവനത്തിലേക്ക് യാത്ര ആരംഭിക്കുകയും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രമണയിൽ എത്തിച്ചേരുകയും ചെയ്തു. ചന്ദനമൊക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് വരികയും അങ്ങനെ നേരത്തെ ചന്ദ്രൻ അന്വേഷിച്ചു പോകുമ്പോൾ രമണയിൽ വിശ്രമിക്കുകയുണ്ടായി അല്ലെ, അതേ സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഗോപിനാഥ ക്ഷേത്രത്തിലെത്തിയ മാധവേന്ദ്രപുരി ഭഗവത് ചരണങ്ങളിൽ അനവധി നമസ്കാരങ്ങൾ അർപ്പിച്ചു. പ്രേമാവേശത്തിൽ അദ്ദേഹം വിരാമമില്ലാത്ത നൃത്തമാടുവാനും പാടുവാനും തുടങ്ങി. മാധവേന്ദ്രപുരിയെ വീണ്ടും കണ്ട ഗോപിനാഥന്റെ പൂജാരി അദ്ദേഹത്തിന് എല്ലാ ആദരങ്ങളും സമർപ്പിക്കുകയും പാൽപായസ പ്രസാദം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അല്ലെ, നേരത്തെ ആഗ്രഹിച്ചു അല്ലെ, തനിക്ക് താൻ ആവശ്യപ്പെടാതെ ആരെങ്കിലും നൽകിയിരുന്നെങ്കിൽ അല്പം രുചിച്ചു നോക്കാമായിരുന്നു അല്ലെ. അത് ഭഗവാൻ തന്നെ നേരിട്ട് നൽകി അല്ലെ. അതിനുശേഷം ആ പൂജാരിക്കും മാധവേന്ദ്രപുരിയോട് ബഹുമാനമായി അദ്ദേഹം എന്താ ചെയ്തത്, മാധവേന്ദ്രപുരിയെ കണ്ട ഉടനെ തന്നെ പാൽപായസം അദ്ദേഹത്തിന് നൽകുകയും ഉണ്ടായി. മാധവേന്ദ്രപുരി ആ രാത്രി ക്ഷേത്രത്തിൽ വിശ്രമിച്ചു. രാത്രിയുടെ അന്ത്യത്തിൽ അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഗോപാലൻ മാധവേന്ദ്രപുരിയോട് പറഞ്ഞു, ചന്ദ്രവും കർപ്പൂരവും മുഴുവൻ എനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗോപാലൻ അല്ലെ, ഇവിടെ ഗോപിനാഥന് എവിടെയാണുള്ളത്? രമണയിലാണുള്ളത്. എന്നാൽ ആ സ്വപ്നത്തില് ഗോപാലനെ കാണാനായിട്ട് ഗോപാലൻ എന്താ പറയുന്നത്, ചന്ദ്രവും കർപ്പൂരവും എനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. കർപ്പൂര സഹിത ഗസി യസഭ ചന്ദന ഗോപിനാഥേര അങ്കേ നിത്യകരഹ ലേപന. ഇപ്പോൾ ഈ ചന്ദനവും കർപ്പൂരവും ചേർത്ത് അരച്ച് അവ തീരുന്നത് വരെ നിത്യവും ഗോപിനാഥന്റെ തിരുമേനിയിൽ ലേപനം ചെയ്യും. രമണയിലുള്ള ഗോപിനാഥന് ചന്ദനവും കർപ്പൂരവും അരച്ചിട്ട് പുരട്ടാനായിട്ടാണ് ഇവിടെ ഗോപാൽ, തന്റെ വൃന്ദാവനത്തിലുള്ള ഗോപാൽ പറയുന്നത്, ഗോവർദ്ധനത്തിലുള്ള ഗോപാൽ പറയുന്നത്. ഗോപിനാഥ അമരസേ ഏകൈ അംഗഹയ ഇൻഹാഗെ ചന്ദന ദിലേ അബെ മോര താപശയ. ഗോപിനാഥനും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഗോപിനാഥന്റെ തിരുവുടലിൽ ചന്ദനം പുരട്ടിയാൽ അത് എന്റെ ഉടലിൽ പുരട്ടുന്നതിന് സമമാകുന്നു. അപ്രകാരം എന്റെ താപം എന്താ പറയുന്നത്, ഗോപിനാഥന് പുരട്ടിക്കഴിഞ്ഞാല് എന്റെ ശരീരത്തിലെ ആ താപം കുറയും. അതുകൊണ്ട് ഗോപിനാഥന്റെ ഉടലിൽ പുരട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പുരട്ടിത്തരുന്നതിന് സമമാണ് എന്ന് പറയും. അതുകൊണ്ട് ചന്ദനം വഹിച്ചിട്ട് അവിടെ വൃന്ദാവനത്തിലേക്ക് വരണ്ട, നീ ഇവിടെ തന്നെ രമണയിലുള്ള ഗോപിനാഥനെ പുരട്ടി കൊടുത്താൽ മതി, ഇത് തീരുന്നത് വരെ എന്ന് പറയും. എന്താണ് അത്രയും പ്രഭുപാദരന്റെ ഭാവാർത്ഥം പറയുന്നു. രമണയിൽ നിന്നും വളരെ ദൂരെയുള്ള വൃന്ദാവനത്തിലാണ് ഗോപാലൻ സ്ഥിതി. അക്കാലത്ത് ചിലപ്പോൾ മുസ്ലിങ്ങൾ ഭരിക്കുന്ന പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ അവർ ചിലപ്പോൾ യാത്രക്ക് വിഘ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടായിരുന്നു. തന്റെ ഭക്തന്റെ പ്രയാസം പരിഗണിച്ച് ഗോപാലൻ തന്റെ ശരീരത്തിൽ നിന്നും അനന്യനായ ഗോപിനാഥന്റെ തിരുവുടൽ ചന്ദ്രക്കുഴമ്പ് പുരട്ടാൻ മാധവേന്ദ്രപുരിയോട് ആജ്ഞാപിച്ചു. ഭഗവാൻ മാധവേന്ദ്രപുരി ഈ വിധത്തിൽ കുഴപ്പങ്ങളിൽ നിന്നും അസൗകര്യങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. ഭഗവാൻ യഥാർത്ഥത്തിൽ വേണ്ടാഞ്ഞിട്ടല്ല, എന്നാൽ കുറെ വിഷമങ്ങളൊക്കെ തരണം ചെയ്തിട്ട് വേണം അവിടെ എത്തിച്ചേരാൻ എന്ന് പറഞ്ഞു അല്ലെ. ചന്ദനങ്ങള് വില കൂടിയതാണ്, ആ വസ്തുക്കളൊക്കെ തട്ടിപ്പറിക്കും അല്ലെ. ചിലപ്പോൾ അത് നൽകുന്നില്ലെങ്കിൽ അവരെ വധിക്കുക പോലും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരുള്ള സമയമാണ്. അതുപോലെ തന്നെ വേറെയും എന്തെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യും അല്ലെ. അങ്ങനെയുള്ള വിഘ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞു, ഗോപിനാഥനെ പുരട്ടിയാൽ മതി എന്ന പ്രകാരം എന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ മടിക്കേണ്ട എന്നിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് വേണ്ടത് ചെയ്യുക. ഈ നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം ഗോപാലൻ അപ്രത്യക്ഷനാവുകയും മാധവേന്ദ്രപുരി ഉണരുകയും ചെയ്തു. അദ്ദേഹം ഉടനെ ഗോപിനാഥന്റെ എല്ലാ സേവകരെയും വിളിച്ചു. അവരെല്ലാം അദ്ദേഹത്തിന്റെ മുന്നിൽ ആഗതരായി. മാധവേന്ദ്രപുരി പറഞ്ഞു, ഞാൻ വൃന്ദാവനത്തിന് ഗോപാലിന് വേണ്ടി കൊണ്ടുവന്ന ഈ കർപ്പൂരവും ചന്ദനവും ഗോപിനാഥന് നിത്യവും ലേപനം ചെയ്യണമെന്ന് ഭഗവാന്റെ ആജ്ഞയുണ്ട്. ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദനം പുരട്ടിയാൽ ഗോപാലിന് കുളിർമ ലഭിക്കുന്നു. അവിടുന്ന് സർവ്വസ്വതന്ത്രനാണ്. അവിടുത്തെ ആജ്ഞ സർവശക്തമാണ്. വേനൽക്കാലത്ത് ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദനക്കുഴമ്പ് പുരട്ടണമെന്ന് കേട്ട അവിടുത്തെ സേവകർ അത്യന്തം സന്തുഷ്ടരായി. മാധവേന്ദ്രപുരി പറഞ്ഞു, ഈ രണ്ട് സഹായികൾ പതിവായി ചന്ദനമരയ്ക്കുകയും നിങ്ങൾക്ക് സഹായത്തിനായി 2 പേരെ കൂടി കണ്ടെത്തണം. അവരുടെ വേതനം ഞാൻ നൽകിക്കൊള്ളാം.
ഈ വിധത്തിൽ ഗോപിനാഥന് എല്ലാ ദിവസവും ചന്ദനക്കുഴപ്പ് നൽകപ്പെട്ടു. അവിടുത്തെ സേവകർ ഇതിൽ ആനന്ദചിത്തരായി. അങ്ങനെ ചന്ദനം തീരുന്നത് വരെ ഗോപിനാഥന് ലേപനം ചെയ്യപ്പെട്ടു. മാധവേന്ദ്രപുരി ആ സമയം മുഴുവൻ അവിടെ താമസിച്ചു. വേനൽക്കാലത്തിന്റെ അന്ത്യത്തിൽ വീണ്ടും ജഗന്നാഥപുരിയിലേക്ക് പോയ മാധവേന്ദ്രപുരി ചാതുർമാസ്യക്കാലം അവിടെ ആനന്ദപൂർവ്വം അവിടെ വസിച്ചു. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു മാധവേന്ദ്രപുരിയുടെ അമൃതചരിതം ഭക്തന്മാരെ കേൾപ്പിക്കുകയും ആ ലീലകളെ സ്വയം ആസ്വദിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരിയെ പോലെ ഭാഗ്യവാനായ മറ്റാരെങ്കിലും ഈ ലോകത്തിലുണ്ടോ എന്ന് വിലയിരുത്തുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിനോട് പറഞ്ഞു. ദുഗ്ധദാന ചലേ കൃഷ്ണ യാന്റെ കഥില ദീന ഭാരെ സ്വപ്നയാസി യാന്റെ യാജ്ഞ കൈല. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പാൽ നൽകാനായി കൃഷ്ണൻ മാധവേന്ദ്രപുരിക്ക് ദർശനം നൽകി. അവിടുന്ന് 3 തവണ സ്വപ്നത്തിൽ മാധവേന്ദ്രപുരിക്ക് ആജ്ഞ നൽകി. എത്ര ഭാഗ്യവാനാണ് അദ്ദേഹം. ആരാ പറയുന്നത്? ഭഗവാൻ തന്നെ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപാൽ. ഭഗവാൻ തന്നെ നിത്യാനന്ദ പ്രഭുവിനോട് പറയുന്നു, ഇത്രയും ഭാഗ്യവാനായിട്ടുള്ളത് ആരാണ്? ഒരിക്കലും ഭഗവാൻ നേരിട്ട് വന്നിട്ട് പാല് കൊടുക്കുകയുണ്ടായി ഗോവർദ്ധനത്തിൽ വെച്ചിട്ട് അല്ലെ. പിന്നീട് 3 പ്രാവശ്യം സ്വപ്നത്തിൽ വരികയും ഉണ്ടായി. അപ്പൊ ഇത്രയും ഭാഗ്യവാനായിട്ടുള്ളത് ആരാണ് വേറെ ഉള്ളത്? മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിക്ക് വശംവദനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപാല വിഗ്രഹ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ സേവനം സ്വീകരിക്കുകയും ലോകത്തെ ഉദ്ധരിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഭഗവാൻ ഗോപിനാഥൻ ക്ഷീരം മോഷ്ടിച്ചു. അപ്രകാരം അവിടുന്ന് ക്ഷീരചോരൻ എന്ന നാമധേയത്തിൽ പ്രശസ്തനായി. മാധവേന്ദ്രപുരി ഗോപിനാഥന്റെ തിരുവുടലിൽ ചന്ദനം ലേപനം ചെയ്യുകയും ആ വിധത്തിൽ അദ്ദേഹം ഭഗവത് പ്രേമത്തിൽ ആറാടുകയും ചെയ്തു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന പ്രവിശ്യകളിൽ ചന്ദനവും കർപ്പൂരവും കൊണ്ട് സഞ്ചരിക്കുവാൻ വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമൂലം മാധവേന്ദ്രപുരിക്ക് പ്രയാസമുണ്ടായേക്കാമായിരുന്നു. ഗോപാലൻ ഇതറിഞ്ഞിരുന്നു. ഭഗവാൻ ദയാമയനും ഭക്തവലസനുമാണ്. അതുകൊണ്ട് ഗോപിനാഥന്റെ മേനിയിൽ ചന്ദന ലേപനം ചെയ്യപ്പെട്ടപ്പോൾ മാധവേന്ദ്രപുരിയുടെ ശ്രമം സഫലമായി. മാധവേന്ദ്രപുരിയുടെ തീവ്രമായ ഭഗവത് പ്രേമത്തെ വിധി കൽപ്പിക്കുന്നതിനായി മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ വെച്ചു ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രേമഭരിതമായ പ്രവൃത്തികളെല്ലാം അസാധാരണമാണ്. അദ്ദേഹത്തിന്റെ അലൗകികമായ പ്രേമത്തെക്കുറിച്ച് കേൾക്കുന്ന ഒരുവൻ തീർച്ചയായും അത്ഭുത സ്തബ്ധനാകും. ചൈതന്യ മഹാപ്രഭു തുടർന്നു, മാധവേന്ദ്രപുരി പരമവിരക്തനും മൗനിയും ഭൗതിക വിഷയങ്ങളിൽ ഉദാസീനനുമായിരുന്നു. ഭൗതിക കാര്യങ്ങളെ പറ്റി സംസാരിക്കുമെന്നുള്ള ഭയം മൂലം അദ്ദേഹം ആരോടും സംഘമില്ലാത്ത സദാ ഏകനായി വസിച്ചു. ഗോപാലന്റെ അതീന്ദ്രിയ ആജ്ഞകൾ ലഭിച്ചപ്പോൾ ഈ മഹത് വ്യക്തി ചന്ദനം ശേഖരിക്കുന്നതിനായി ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിക്കുകയും ചന്ദനത്തിനായി യാചിക്കുകയും ചെയ്തു. വിശപ്പുണ്ടായിരുന്നിട്ടും അദ്ദേഹം ഭക്ഷണം യാചിച്ചില്ല. അതിവിരക്തനായി ഈ വ്യക്തി ഗോപാലന്റെ താല്പര്യത്തിന് വേണ്ടി ചന്ദനത്തടി ചുമക്കുകയുണ്ടായി. സ്വന്തം സുഖങ്ങൾ പരിഗണിക്കാത്ത ഗോപാലന് ലേപനം ചെയ്യേണ്ടതിന് വേണ്ടുന്ന ഒരു മൗണ്ട് ഏകദേശം 82 പൗണ്ട് ചന്ദനവും 20 തോല ഏകദേശം 8 ഔൺസോളം കർപ്പൂരവും അദ്ദേഹം ചുമന്നു. ഈ ആനന്ദം അദ്ദേഹത്തിന് പര്യാപ്തമായിരുന്നു. ഒഡീഷ പ്രവിശ്യയിൽ നിന്നും ചന്ദനത്തടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ചുങ്കപ്പിരിപ്പുകാർ ചന്ദനശേഖരം കണ്ടുകെട്ടി. പക്ഷെ മാധവേന്ദ്രപുരി സർക്കാരിന്റെ ഉത്തരവ് കടലാസുകൾ കാണിച്ച് പ്രയാസം കൂടാതെ രക്ഷപ്പെട്ടു. എണ്ണമറ്റ കാവൽക്കാർ റോന്തു ചുറ്റിയിരുന്ന മുസ്ലിം പ്രവിശ്യകളിലൂടെ വൃന്ദാവനത്തിലേക്കുള്ള ദീർഘയാത്രയിൽ പോലും മാധവേന്ദ്രപുരി ഒട്ടും ഉത്കണ്ഠപ്പെട്ടിരുന്നില്ല. മാധവേന്ദ്രപുരിയുടെ പക്കൽ നികുതിയായി നൽകാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നെങ്കിലും ചുങ്കവരിക്കാരെ കടന്നു പോകുവാൻ അദ്ദേഹം തില്ലും ഭയപ്പെട്ടില്ല. ഗോപാലിന് വേണ്ടി വൃന്ദാവനത്തിലേക്ക് ചന്ദനമരം വഹിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്സാഹോർജം. തീവ്രമായ ഭഗവത് പ്രേമത്തിന്റെ സ്വഭാവം ഇതാണ്. സ്വന്തം അസൗകര്യങ്ങളോ തടസ്സങ്ങളോ തീവ്രഭക്തൻ പരിഗണിക്കാറില്ല. ഏത് പരിസ്ഥിതിയിലും അയാൾ ഭഗവത് സേവന തൽപരനാണ്. മാധവേന്ദ്രപുരിയുടെ ഗാഠമായ കൃഷ്ണപ്രേമം ലോകത്തിന് മുന്നിൽ കാണിക്കുവാൻ ഭഗവാൻ ഗോപാലൻ ഇച്ഛിച്ചു. അതുകൊണ്ട് നീലാചലത്തിൽ പോയി ചന്ദനവും കർപ്പൂരവും കൊണ്ടുവരുവാൻ അവിടുന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ ചന്ദനത്തിന്റെ ചുമട് രമണിയിലെത്തിച്ച് ഇത് വളരെ പ്രയാസപ്പെട്ടായിരുന്നു. അദ്ദേഹം ആനന്ദചിത്തനായിരുന്നു. പ്രയാസങ്ങളൊന്നും തന്നെ പരിഗണിച്ചില്ല. മാധവേന്ദ്രപുരിയുടെ ഗാഠമായ ഭഗവത് പ്രേമം പരീക്ഷിക്കുവാനായി നീലാചലത്തിൽ നിന്നും ചന്ദനം കൊണ്ടുവരാൻ പരമപുരുഷനായ ഗോപാലൻ അദ്ദേഹത്തോട് ആജ്ഞാപിച്ചു. അദ്ദേഹം ഭഗവാന്റെ ഈ പരീക്ഷ ജയിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തോട് വളരെയധികം കാരുണ്യവാനായി. അത്രയും ദൂരമുണ്ടല്ലേ വൃന്ദാവനത്തിൽ നിന്നും ജഗന്നാഥപുരിയിലേക്ക് പോവാനായിട്ട്. കാൽനടയായിട്ട് നടന്നുകൊണ്ടാണ് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭാരമുള്ള ചന്ദനം ചുമന്നുകൊണ്ട് വരികയും ഉണ്ടായി. അപ്പൊ ഈ പരീക്ഷയിൽ ജയിച്ചപ്പോൾ ഭഗവാൻ അദ്ദേഹത്തോട് കൂടുതൽ കാരുണ്യം കാണിച്ചു. ഭക്തനും
ഭക്തനും ഭക്തന്റെ പ്രേമഭാജനമായ ശ്രീകൃഷ്ണനും തമ്മിലുള്ള പ്രേമഭരിത സേവനത്തിൽ പ്രകടമാകുന്ന ഇത്തരം വ്യവഹാരം അതീന്ദ്രിയമാണ്. സാധാരണ മനുഷ്യർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ ഉള്ള ശേഷിയില്ല. ഇത് പറഞ്ഞുകൊണ്ട് മഹാപ്രഭു മാധവേന്ദ്രപുരി രചിച്ച പ്രശസ്തമായ ശ്ലോകം വായിച്ചു. ആ ശ്ലോകം ചന്ദ്രനെ പോലെയാണ്. അത് ലോകത്തിൽ എല്ലായിടത്തും പ്രകാശം പരത്തുന്നു. ഗഷിതെ ഗഷിതയേച്ചേ മലയജ സാര ഗന്ധബാധേ തൈച്ചേ ശ്ലോകേര വിചാര. തുടർച്ചയായുള്ള ആകർഷണം മലയചന്ദനത്തിന്റെ സുഗന്ധം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ഈ ശ്ലോകത്തിന്റെ തുടർച്ചയായ മനനം അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുവന്റെ ധാരണ വർദ്ധിപ്പിക്കുന്നു. രത്നഗണ മധ്യേച്ചേ കൗസ്തുഭമണി രസകാവ്യ മധ്യേ തൈച്ചേ ഈ ശ്ലോകഗണി. അമൂല്യരത്നങ്ങളിൽ ഏറ്റവും മൂല്യമുള്ളതാണ് കൗസ്തുഭമണി. അതുപോലെ ഭക്തിയുത സേവനത്തിന്റെ രസങ്ങൾ പ്രതിപാദിക്കുന്ന കാവ്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി ഈ ശ്ലോകം കരുതപ്പെടുന്നു. ഈ ശ്ലോക കഹിയച്ചേന രാധാ ഠാക്കുറാണി താന്റെ കൃപയാ സ്ഫുരിയാച്ചേ മാധവേന്ദ്രവാണി. വാസ്തവത്തിൽ ഈ ശ്ലോകം ശ്രീമതി രാധാറാണിയാൽ പറയപ്പെട്ടതാണ്. രാധാറാണിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അത് മാധവേന്ദ്രപുരിയുടെ വാക്കുകളിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ ഭഗൗരചന്ദ്ര ഇഹ കരയാസ്വാദന ഇഹ ആസ്വാദിതയാര നഹിചാര നഹചൗഡജന. ഈ ശ്ലോകത്തിന്റെ യഥാർത്ഥ സാഹിത്യം രുചിക്കുവാൻ ഗൗരചന്ദ്രന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അത് മനസ്സിലാക്കുവാൻ നാലാമതൊരാൾക്ക് സാധിക്കില്ല. ശ്രീമതി രാധാറാണിക്കും മാധവേന്ദ്രപുരിക്കും ചൈതന്യ മഹാപ്രഭുവിനും മാത്രമേ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിവുള്ളൂ എന്ന്. ശേഷകാലേ ഈ ശ്ലോക പഠിത്തെ സിദ്ധി പ്രാപ്തി ഹൈലപുരീര ശ്ലോകര സഹിതേ. മാധവേന്ദ്രപുരി തന്റെ അന്ത്യകാലത്തിൽ ഈ ശ്ലോകം വീണ്ടും വീണ്ടും ചൊല്ലി. അപ്രകാരം ഈ ശ്ലോകം ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. മാധവേന്ദ്രപുരി അവസാന സമയത്തും ചൊല്ലിയിട്ടുള്ള ഒരു ശ്ലോകം അതാണ് ഈ ശ്ലോകം. ഐ ദീനദയാർത്തനാദ ഹേ മധുരാനാദ കഥാവലോക്യസി ഹൃദയം തത് അലോകാദരം ദൈദഭ്രാമ്യതി കിം കരോമ്യഹം. ഐ ദീനദയാർത്തനാദ ഹേ മധുരാനാദ കഥാവലോക്യസി ഹൃദയം തത് അലോകാദരം ദൈദഭ്രാമ്യതി കിം കരോമ്യഹം. ഐ ദീനദയാർത്തനാദ ഹേ മധുരാനാദ കഥാവലോക്യസി ഹൃദയം തത് അലോകാദരം ദൈദഭ്രാമ്യതി കിം കരോമ്യഹം. ഇത് ശ്രീമതി രാധാറാണി ചൊല്ലിയിട്ടുള്ള ശ്ലോകമാണ്. ഇത് മാധവേന്ദ്രപുരി അവസാന കാലത്തും ചൊല്ലുകയുണ്ടായി. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണ്. അല്ലയോ ദീനദയാലുവായ നാഥ, മധുരാനാഥ, എന്നാണ് അങ്ങയെ വീണ്ടും ദർശിക്കുവാൻ എനിക്ക് സാധിക്കുക? അങ്ങയെ കാണാത്തത് മൂലം വിശുദ്ധമായ എന്റെ ഹൃദയത്തിന് സ്ഥിരതയില്ലാതായിരിക്കുന്നു. ഓ പ്രിയനെ, ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുക? ശ്രീമതി രാധാറാണി ഭഗവാനെ കാണാതപ്പോൾ ചൊല്ലിയിട്ടുള്ള ഈ ശ്ലോകമാണ്. ഇവിടെ മാധവേന്ദ്രപുരിയും അതുപോലെ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഞാൻ അങ്ങയെ പിരിഞ്ഞിട്ടാണുള്ളത്, എപ്പോഴാണ് അങ്ങയെ കാണാനായിട്ട് സാധിക്കുക? ശ്ലോക പഠിത്തെ പ്രഭു ഹൈലമുർച്ചിതേ പ്രേമദേവി വിശഹയ പടില ഭൂമിത്തെ. ആരാ ചൊല്ലിയത്? ശ്രീചൈതന്യ ചൊല്ലിയല്ലേ? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. ഈ ശ്ലോകം ഉദ്ധരിച്ച ശ്രീചൈതന്യ മഹാപ്രഭു ബോധശൂന്യനായി നിലത്ത് വീണു. അവിടുത്തെ പ്രേമാതിരേകത്താൽ വിവശനായി. ശ്രീചൈതന്യ മഹാപ്രഭു പ്രേമമൂർച്ചയിൽ നിലംപതിച്ചപ്പോൾ നിത്യാനന്ദ പ്രഭു പെട്ടെന്ന് തന്നെ അവിടുന്ന് തന്റെ മടിയിൽ കിടത്തി വിലപിച്ചുകൊണ്ട് അവിടുന്ന് വീണ്ടും എഴുന്നേറ്റു. അല്ലെ, ചൈതന്യ മഹാപ്രഭു ആരാണ്? കൃഷ്ണൻ തന്നെ, എന്നാൽ രാധാറാണിയുടെ ഭാവത്തിൽ. അല്ലെ, ഈ ശ്ലോകം ചൊല്ലിയപ്പോൾ പ്രേമാനന്ദത്താൽ നിലംപതിച്ചു. പ്രേമോന്മാദം പ്രകടിപ്പിച്ചുകൊണ്ട് മൂങ്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് മഹാപ്രഭു ഓടി നടന്നു. അവിടുന്ന് ചിലപ്പോൾ ചിരിക്കുകയും ചിലപ്പോൾ കരയുകയും മറ്റു ചിലപ്പോൾ നൃത്തമാടുകയും ചെയ്തു. ഐദീന ഐദീന ബാല ഐദീന ഐദീന ബലേ ബാര ബാര കണ്ടേന നിസരേവാണി നേത്രയാശ്രുതാര. മഹാപ്രഭുവിന് ശ്ലോകം പൂർണ്ണമായി ചൊല്ലാൻ കഴിഞ്ഞില്ല. ഐദീന ഐദീന എന്ന് ആവർത്തിച്ച് പറയുക മാത്രം ചെയ്തു. അപ്രകാരം അവിടുന്ന് ശബ്ദം പുറത്തു വന്നില്ല. മാത്രമല്ല മഹാപ്രഭുവിന്റെ കണ്ണുകളിൽ നിന്നും അശ്രുധാര പ്രവഹിക്കുകയും ചെയ്തു. അല്ലെ, ദീനദയാലു ഐ ദീന എന്ന് പറയുന്നത്, അല്ലയോ ഭഗവാനെ, അങ്ങ് ദീന ദയാലുവാണ്. അങ്ങനെ അത്ര മാത്രമേ ചൊല്ലാൻ കഴിഞ്ഞുള്ളൂ. അല്ലെ, അത് ചൊല്ലുമ്പോൾ തന്നെ
പ്രേമാനന്ദത്താൽ നിലം പതിക്കും എന്ന് പറയും. അതുപോലെ തന്നെയാണ് ജഗന്നാഥപുരിയിൽ പോയിട്ട് ജഗന്നാഥ ഭഗവാനെ കാണുമ്പോഴും എന്താണ് മഹാപ്രഭു ജഗ ജഗ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രേമാനന്ദത്താൽ അവിടെ വീഴും. വിറയൽ, വിയർപ്പ്, ആഹ്ലാദാശ്രു, സ്തംഭനം, ശരീരകാന്തി മങ്ങൽ, നിരാശ, വിഷാദം, വിസ്മൃതി, ഗർവം, സന്തോഷം, വിനയം എന്നിവയെല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിൽ ദൃശ്യമായി. ഈ ശ്ലോകം മഹാപ്രഭുവിൽ പ്രേമനിർവൃത്തിയുടെ കവാടം തുറക്കുകയും അങ്ങനെ മഹാപ്രഭു പ്രേമഹർഷത്തിൽ നൃത്തമാടുന്നത് ഗോപിനാഥന്റെ സേവകർ കാണുകയും ചെയ്തു. ജനങ്ങൾ ചുറ്റും കൂടിയപ്പോൾ മഹാപ്രഭുവിന് ബാഹ്യബോധം കൈവന്നു. അതേസമയം ഭഗവാന്റെ നിവേദ്യം കഴിഞ്ഞ് ആരത്തി തുടങ്ങി. വിഗ്രഹങ്ങളെ വിശ്രമത്തിനായി ശയിപ്പിച്ച ശേഷം ക്ഷേത്രത്തിന് പുറത്തു വന്ന പൂജാരി 12 കലം പാൽപായസം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് നൽകി. ഗോപിനാഥന്റെ പ്രസാദമായ പാൽപായസം കണ്ടപ്പോൾ മഹാപ്രഭുവിന് വർദ്ധിച്ച ആനന്ദം അനുഭവപ്പെട്ടു. ഭക്തന്മാർക്ക് നൽകുന്നതിനായി അവിടുന്ന് അവയിൽ 5 എണ്ണം സ്വീകരിച്ചു. അപ്പൊ ഈ ലീലകളൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴേ രാത്രിയായിട്ട് പൂജാരി ക്ഷേത്രം അടക്കാനായപ്പോൾ ഭഗവാന് നിവേദിച്ചുള്ള 12 കലം പാൽപായസവും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് നൽകുകയും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ഗോപിനാഥൻ അല്ലെ. ഉള്ളു നിന്ന് കഴിച്ചു അല്ലെ. അത് കഴിഞ്ഞ് പുറത്തുനിന്ന് വീണ്ടും നൽകുകയുണ്ടായി. ശേഷിച്ച 7 കലം പായസം അപ്പൊ അതില് ഭക്തന്മാർക്ക് നൽകുന്നതിനായി 5 എണ്ണം എടുത്തു. ശേഷിച്ച 7 കലം പായസം മഹാപ്രഭു പൂജാരിക്ക് തന്നെ നൽകി. പിന്നീട് 5 കലം പായസം അവിടുന്ന് ഭക്തന്മാർക്ക് വിതരണം ചെയ്യുകയും അവർ ആ പ്രസാദം സ്വീകരിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോപിനാഥനും ഒന്നു തന്നെ ആയിരുന്നതിനാൽ അവിടുന്ന് നേരത്തെ തന്നെ ആ കാലങ്ങളിലെ പായസം രുചിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഭക്തിയുടെ സേവനം പ്രകടമാക്കുന്നതിന് വേണ്ടി മാത്രം ഭക്തരൂപത്തിലുള്ള അവിടുന്ന് വീണ്ടും പായസം ഭക്ഷിച്ചു. നേരത്തെ ഭഗവാനായിട്ട് ഉള്ളെന്ന് കഴിച്ചു അല്ലെ. വീണ്ടും ഭക്തന്റെ രൂപത്തിലായത് കൊണ്ട് തന്നെ ആ ഭക്തന്മാരുടെ കൂടെ ആ പ്രസാദം കഴിക്കുകയുണ്ടായി, രുചിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ രാത്രി നാമസങ്കീർത്തനം ഒഴുകി ക്ഷേത്രത്തിൽ ചെലവഴിച്ച് പ്രഭാതത്തിൽ മംഗളാരതി ദർശിച്ചതിന് ശേഷം അവിടുന്ന് യാത്ര തിരിച്ചു. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോടൊപ്പം ഗോപാലന്റെയും ഗോപിനാഥന്റെയും മാധവേന്ദ്രപുരിയുടെയും അതീന്ദ്രിയ ഗുണങ്ങൾ സ്വമുഖത്തു നിന്നും സ്വയം ആസ്വദിച്ചു. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഇരുമഹിമാനങ്ങളും അവിടുത്തെ ഭക്തവാത്സല്യം ഭഗവത് പ്രേമത്തിന്റെ പരമോന്നത സീമയും ഞാൻ വിവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശ്രദ്ധായുക്താഹയായിഹാശുനേയൈ ജന ശ്രീകൃഷ്ണ ചരണേ സേയി പായ പ്രേമദന. ശ്രദ്ധയുക്തഹയായിഹാശുനേയൈ ജന ശ്രീകൃഷ്ണ ചരണേ സേയി പായ പ്രേമദന. അതാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എന്താ പറയുന്നത്? വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ വർണ്ണന ശ്രവിക്കുന്ന ഒരുവന് ശ്രീകൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളിലുള്ള പ്രേമധനം ലഭിക്കും. കൃഷ്ണ പ്രേമം ലഭിക്കുന്നവരന് ഈ മാധവേന്ദ്രപുരിയും ഗോപിനാഥനും അല്ലെ ഗോപാലും ഒക്കെയുള്ള ആ ലീലകള് കേൾക്കുന്ന ഒരാൾക്ക്, ശ്രദ്ധയോടും ഭക്തിയോടും കൂടി കേൾക്കുന്ന ഒരാൾക്ക് കൃഷ്ണ പ്രേമം ലഭിക്കും. ശ്രീരൂപ രഘുനാഥ പദേ യാരകാശ ചൈതന്യ ചരിതാമൃത ഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ സ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസനെ ഞാൻ അവരുടെ തിരുച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം പറഞ്ഞു. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യയിലെ ശ്രീ മാധവേന്ദ്രപുരിയുടെ ഭക്തി സേവനം വർണ്ണിക്കുന്ന 4-ാം അധ്യായത്തിലെ യഥാർത്ഥ ഭാവം ഇപ്രകാരം സംഭവമാണ്. शिरचोर गोपीनाथ की जय, माधवेंद्रपुरी की जय, श्री प्रभुपाद की जय. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്ന് വേറെയും വിശേഷങ്ങളുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം വിവരിക്കാനായിട്ട് സമയമില്ല അല്ലെ. നമ്മള് ആ ഒരു ലീലയെ കുറിച്ച് നമ്മൾ ഓർക്കുക. ഞാനിപ്പോ അവിടെ പറയുന്നില്ല അല്ലെ. നമ്മൾ ഒക്കെ മുന്നേ ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. വൃന്ദാവനത്തിലെ അല്ലെ രാധാരമ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ രൂപം അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു വൃന്ദാവനം വിട്ട് എവിടേക്കും പോയിട്ടുള്ള മറ്റുള്ള മൂർത്തികളൊക്കെ ഔറംഗസേബിനെയൊക്കെ വഴന്നിട്ട് രാജസ്ഥാനിലേക്ക് മാറ്റുകയുണ്ടായി. എന്നാൽ രാധാരമൻ വൃന്ദാവനം വിട്ടിട്ട് എവിടേക്കും പോയില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു വൃന്ദാവനം അല്ലെ. അത് ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് അല്ലെ അദ്ദേഹത്തിന്റെ ആ സാലഗ്രാം ശില സ്വയം ഭഗവാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നതായിരുന്നു അല്ലെ. നമുക്ക് ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ആ രാധാരാമൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ സമാധി കാണാം. അവിടെ തന്നെ രാധാരമൺ ആയിട്ട് മാറിയിട്ടുള്ള ആ രൂപം കാണാം. അതുപോലെ തന്നെ ഗോപാൽ ഭട്ട ഗോസ്വാമി സൂക്ഷിച്ചിരുന്ന മറ്റു സാലഗ്രാം ശിലകളും അവിടെ തന്നെയുണ്ട് ക്ഷേത്രത്തിൽ തന്നെ. അപ്പൊ അവിടെ സൈഡില് എന്താ പറയാ രാധാരമൺ ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ പരിക്രമിച്ച് അതിനെ
ക്ഷേത്രം വലം വെക്കുമ്പോൾ സൈഡ് ഭാഗത്ത് നിന്ന് ദർശനം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ശിലകളൊക്കെ ക്ഷേത്രത്തിനകത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ രാധാരമൺ ഭക്തന്റെ ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഭഗവാൻ സ്വയം പ്രത്യക്ഷനായിട്ടുള്ളതാണ് അല്ലെ. അപ്പോ എന്താണ് ഈ ലീലകളെല്ലാം കാണിക്കുന്നത് അല്ലെ, നമ്മൾ എത്രമാത്രം ഭക്തിയോടെയും സ്നേഹത്തോടെയും ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നു. നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ വളരാൻ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ കാരുണ്യം കാണിക്കും എന്നുള്ളത്. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. അപ്പോ ഞാൻ കൂടുതലായിട്ട് നിങ്ങളുടെ സമയം എടുക്കുന്നില്ല. അപ്പോ എല്ലാവരും ആ ഒരു ലീലയെ കൂടി എല്ലാവരും സ്മരിക്കുക. ഞാനിപ്പം ഈ വായിച്ച ഭാഗങ്ങളൊക്കെ ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ ഉള്ള 4-ാമത്തെ അധ്യായമാണ് കേട്ടോ. മധ്യലീലയിൽ 4-ാമത്തെ അധ്യായത്തിലാണ് മാധവേന്ദ്ര ബുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വളരെ വിശദമായിട്ട് ഓരോ കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വായിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിന് പുറപ്പെട്ട് ഞാൻ വായിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട മാതൃഭാഷയിൽ കുറെ വിശദമായിട്ട് ഭക്തിയുടെ സേവനങ്ങളെ കുറിച്ചിട്ട് ഓരോ കാര്യങ്ങളെ കുറിച്ചും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കും. ഓക്കെ, നമുക്ക് വേറൊരു അവസരത്തില് ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ നമുക്ക് വേറൊരു അവസരത്തിൽ ചൈതന്യ ചരിതാമൃതം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചായിട്ട് എടുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെയും ആചാര്യന്മാരുടെ നമ്മുടെ പരമ്പരയിൽപ്പെട്ട തന്നെ ശ്രീനിവാസ ആചാര്യ ജീവഗോസ്വാമിയുടെ ശിഷ്ണത്തിന് കീഴില് നരോത്തമദാസ് ഠാക്കൂർ, ശ്രീനിവാസ ആചാര്യ, ശ്യാമാനന്ദ പണ്ഡിറ്റ്, ഇവർ 3 പേരുമാണ് ആ ഒരു ഗോസ്വാമിക്ക് ശേഷം കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ബംഗാളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുള്ളത് ശ്രീനിവാസ ആചാര്യ, നരോത്തമദാസ് ഠാക്കൂർ, ശ്യാമാനന്ദ പണ്ഡിറ്റ് ഇവരായിരുന്നു. അപ്പൊ ശ്രീനിവാസ ആചാര്യരുടെ ആവിർഭാവ ദിനമാണ്. അതുപോലെ തന്നെ ശ്രീ പരമേശ്വരി ദാസ് ഠാക്കൂർ എന്ന് പറയുന്ന ആ ഭക്തന്റെ ഡേ ആണ്. ഭഗവാന്റെ നിത്യയിലേക്ക് പോയിട്ടുള്ള ആ ഒരു തിഥിയാണിന്ന്. നമുക്ക് അങ്ങനെ കുറെ വിശേഷങ്ങളുള്ള ദിവസമാണ്. പിന്നെ സമ്മർ ബോട്ട് ഫെസ്റ്റിവല് നടക്കുന്ന രാധാകൃഷ്ണന്മാർക്ക് കൃഷ്ണ ബലറാം മന്ദിറിലൊക്കെ ആ ബോട്ട് ഫെസ്റ്റ് നടക്കുന്ന ആ ഒരു ദിനമാണ്. കൃഷ്ണ ഫുലദോല എന്ന് പറയുന്ന ആ ഒരു ഉത്സവം നടക്കുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ ധാരാളം വിശേഷങ്ങളുണ്ട്. നമുക്ക് ഇന്നേ ദിവസം നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ ആ പരിശുദ്ധ മാധവേന്ദ്രപുരിയെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരോടൊക്കെ പ്രാർത്ഥിക്കാം അല്ലെ. നമുക്കും ഭഗവത് കാരുണ്യം ലഭിക്കുവാനായിട്ട് കൂടുതൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട്. മാധവേന്ദ്രപുരിയെ കുറിച്ച് പറയുന്നത് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നത്, ഈ ലോകത്തില് ഇതിലും ഭാഗ്യവാനായിട്ടുള്ള ആരാണ് എന്ന്. ഭഗവാൻ നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തിന് പാല് കൊടുക്കുകയുണ്ടായി അല്ലെ. പൂജാരി വശം പാൽപായസം കൊടുത്തേക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ 3 പ്രാവശ്യം ഭഗവാൻ വരികയുണ്ടായി. അപ്പൊ അദ്ദേഹത്തെക്കാളും ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി ആരാണെന്ന്. അപ്പൊ അങ്ങനെയുള്ള ആ ആചാര്യന്മാരുടെ തിഥിയിൽ നമ്മളെ ആചാര്യന്മാരെ സ്മരിക്കുകയും അവരുടെ ലീലകളൊക്കെ ഓർക്കുകയും ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, हरे कृष्ण. നാളെ മുതൽ 7 മണിക്കാണ് അപ്പൊ ക്ലാസ്. എല്ലാവരും ശ്രദ്ധിക്കുക, ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം കേട്ടോ. നേരത്തെ 7 മണിക്കായിരുന്നു. അപ്പോൾ പലരും പിന്നീട് നമ്മൾ അമ്പലത്തിലുള്ള സേവയുടെ ഒക്കെ കാര്യങ്ങൾ കൊണ്ട് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ്. അപ്പൊ അതിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ 7 മണിക്ക് ഫ്രീ ആണ്. 7 മണി നമ്മൾ നരസിംഹ ചതുർദശി കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാമെന്ന് ഒരാലോചന ഉണ്ടായിരുന്നു. എന്നാൽ ടെമ്പിളിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പറയുണ്ടായി എല്ലാ ലാംഗ്വേജിലും അങ്ങനെ മാറ്റണം എന്ന് പറയുകയുണ്ടായി. അപ്പോ ബാക്കിയുള്ള ലാംഗ്വേജിലും ഒക്കെ മാറ്റുന്നുണ്ട്. ഇംഗ്ലീഷിന് മാത്രം 8 മണിക്കും, മറ്റുള്ള ലാംഗ്വേജ് ഒക്കെ 7 to 8 മണിയുടെ ഉള്ളിൽ ക്ലാസ് തീരിക്കും. പിന്നെ 8 മണിക്ക് പ്രഭുയുടെ ക്ലാസ്, ഇംഗ്ലീഷിൽ ക്ലാസ് ഉണ്ടാവും. അതെല്ലാവരും അറ്റൻഡ് ചെയ്യാനുമായിട്ടാണ് പ്രഭു പറഞ്ഞിട്ടുള്ളത്. പ്രഭുയുടെ മാത്രമല്ല ബാക്കി സൺഡേ ദിവസങ്ങളിലൊക്കെ വേറെ ഉയർന്ന വൈഷ്ണവരുടെ ക്ലാസ് ഉണ്ടാവും. ചിലപ്പോൾ പ്രഭുപാദത്തെ ശിഷ്യന്മാരുടെ തന്നെ ക്ലാസ് ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ പങ്കെടുക്കാനായിട്ട്. ശ്രീജി മാതാജി എന്തോ ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ. മാധവേന്ദ്രപുരി ലാസ്റ്റ് അവസാനമായിട്ട് ചൊല്ലുന്ന ശ്ലോകം ഏതിലെയാണ് പ്രഭുജി? ഭാഗവതത്തിലെയാണോ? ഭാഗവതത്തിലാണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഭാഗവതത്തിലാണ്. അതൊന്ന് അടിച്ചു നോക്കാം നെറ്റിൽ എത്രാമത്തെ എടുത്തു. ഇപ്പൊ നോക്കിട്ട് പറഞ്ഞുതരാം മാതാജി കേട്ടോ. പിന്നെ പറഞ്ഞാൽ മതി പ്രഭുജി. ഇപ്പൊ പറഞ്ഞുതരാം എല്ലാവർക്കും ഒന്നല്ലേ. അപ്പൊ ഇത് നമ്മളും എല്ലാം ഭഗവാനിന്ന് എന്താ പറയാ വിട്ടിട്ട് തന്നെയുള്ള അല്ലെ. എപ്പോഴാണ് നമുക്ക് ഭഗവാനെ വീണ്ടും ദർശിക്കുവാൻ കഴിയുക, ഭഗവാന്റെ അടുത്ത് എപ്പോഴാണ് തിരിച്ചെത്താനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു രാധാറാണി പറയുന്നതാണ് അല്ലെ. സാധാരണ ഇതിൽ നമ്പർ കൊടുക്കാറുണ്ട്, ഇതിൽ കാണുന്നില്ല. പക്ഷെ ഞാൻ നോക്കിട്ട് പറഞ്ഞു പിന്നീട് പറഞ്ഞാൽ മതി. സാർ വേറെ ആരെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ, അപ്പൊ നാളെ എല്ലാവരും ഓർക്കുക, നാളെ മുതൽ ക്ലാസ് 7 മണിക്കാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സന്തോഷം തന്നെയായിരിക്കും. കുറച്ച് പേര് വേറെ ചെറിയ അവർക്കും ചെറിയ എന്തൊക്കെയോ വേറെ സത്സംഗങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സാരല്ല, നമുക്ക് ശ്ലോകമൊക്കെ ചൊല്ലി കഴിയുമ്പോൾ 7 ആവും. പിന്നീട് അവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. 2-3 പേര് പറഞ്ഞിരുന്നു 7 തന്നെയാണ് നല്ലത്. പക്ഷെ ഇപ്പം ടെമ്പിളിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റാതെ നിർവാഹമില്ല. അപ്പൊ എല്ലാ ലാംഗ്വേജും മാറ്റുന്നുണ്ട്. കന്നഡ, തുളു, തെലുങ്കു ഇതൊക്കെ മാറ്റുന്നുണ്ട്. എല്ലാം 7 to 8 ആക്കുന്നു കേട്ടോ. ഓക്കെ മാതാജി, ഞാൻ ചെക്ക് ചെയ്തിട്ട് നോക്കിട്ട് പറഞ്ഞുതരാം മാതാജി കേട്ടോ. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവേ ശ്രീലപ്രഭുപാദ ജയ ഗുരുരാജ് ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഓർപ്പിക്കുന്നത് 7 മണിക്ക് ആണ് തുടങ്ങും കേട്ടോ ക്ലാസ്. ഓക്കെ, ഹരേ കൃഷ്ണ. 8 മണിയാകുമ്പോഴേക്ക് കഴിയും. ജോലിക്ക് പോകുന്ന ആളൊക്കെ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മാറ്റണം എന്ന് കുറെ. പക്ഷെ വേറെ രാവിലെ സേവയ്ക്ക് അമ്പലത്തിൽ സേവയ്ക്ക് ഉള്ളതുണ്ട്, അങ്ങനെ എനിക്ക് പറ്റാതെ കൊണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ലാംഗ്വേജിലും മാറ്റാനായിട്ടും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമുക്ക് മാറ്റാൻ നാളെ മുതൽ പുതിയ അധ്യായം നമുക്ക് നാളെ തുടങ്ങാം. അപ്പൊ അത് 7 മണിക്ക് തുടങ്ങും കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുപശ കൃപാസിന്ധുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.